ഭഗവാൻ എന്താണ് ദൈവികമായിട്ടുള്ള ഗുണങ്ങളെ കുറിച്ചും ആസുരികമായിട്ടുള്ള ഗുണങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞു തരുന്നു. ഓമജ്ഞാനതിമിരാന്ധസ്യ നനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവംശ ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാന്വിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. പഞ്ചകൽപതരൂപശാകൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തികം. നിത്യാനന്ദമഹനൗമി സർവാനന്ദകരം പരമരിനാമപദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണപ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണചൈതന്യ നാമ്നേ വർഷണം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനി. നമസ്തേ സരസ്വതി ദേവി ഗൗരവാണി പ്രചാരണ വിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശാരി. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ ദുർഗാധര ശ്രീവാസാദി ഗൗരവ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ഹരേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ. പ്രഭുപാദ് की जय. ഹരേ കൃഷ്ണ മാതാജി. സ്ക്രീന് കാണാവോ മാതാജി? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി കാണാം. ഹരേ കൃഷ്ണ. ക്ലിയർ ഉണ്ടല്ലോ അല്ലെ? ക്ലിയർ ആണല്ലോ? അതെ, ക്ലിയർ ആണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ സൂര്യ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാനുവാച അഭയം സത്വസംശുദ്ധിർജ്ഞാനയോഗ വ്യവസ്ഥിതി ദാനം ദമശ്ച യജ്ഞശ്ച സാധയാസ്തവ ആർജവം അഹിംസാ സത്യമക്രോധ ത്യാഗശാന്തിരവൈശ്വനം ീരചാപലം തേജക്ഷമാധൃതി ശൗച മദ്രോഹോ നാദിമാനിത സമ്പദം ദൈവീ അഭിജാതസ്യ ഭാരത. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഹേ ഭാരത, നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ഇതെല്ലാം ദൈവിക പ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ്. അപ്പോ ഭഗവാൻ ഇവിടെ കുറെ കാര്യങ്ങൾ പറഞ്ഞിരുന്നല്ലേ. ഇതൊക്കെ ആർക്കുള്ളതാണ്? ദൈവികതയുള്ള അവർക്കുള്ള ഗുണങ്ങൾ അല്ലെ. നമ്മള് അദ്ദേഹത്തിന്റെ പേര് ആണ് ദൈവ അസുര അല്ലെ. ദൈവികമായിട്ടുള്ള ഗുണങ്ങളുണ്ട്, ആസുരികമായിട്ടുള്ള ഗുണങ്ങളുണ്ട്. അപ്പൊ ഭഗവാൻ ആദ്യമായിട്ട് ദൈവികതയുള്ള അവർക്കുള്ള ഗുണങ്ങളെ കുറിച്ചാണ് പറയുന്നത് അല്ലെ. നമ്മള് എന്താണ് ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ നോക്കണം അല്ലെ. എന്നാലും നമുക്കും ആ ദൈവിക സ്വഭാവമുള്ളവരായിട്ട് മാറാൻ പറ്റും അല്ലെ. എന്താണ് ഇതൊക്കെ നമ്മള് കുറെ മുന്നേയുള്ള അധ്യായങ്ങളൊക്കെ പഠിച്ചു അല്ലെ. കുറെ കാര്യങ്ങളെ കുറിച്ച് നമ്മള് ഓരോരോ കാര്യങ്ങളല്ലേ നമ്മൾ ഇന്നലത്തെ അധ്യായത്തിൽ പഠിച്ചു. എന്താണ് വേദങ്ങൾ പഠിക്കുന്നതിന്റെ ഉദ്ദേശത്തെ കുറിച്ചൊക്കെ അല്ലെ. എന്തായിരുന്നു അത്? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനാണ് നമ്മൾ വേദങ്ങളൊക്കെ പഠിക്കുന്നതിന്റെ ലക്ഷ്യം. അപ്പോ എന്താണ് കുറെ കാര്യങ്ങളല്ലേ നമ്മള് പഠിച്ച കാര്യങ്ങൾ തന്നെയാണ്. അപ്പൊ ഇതിൽ പറയുന്നത് എന്താണ്? പരദൂഷണത്തിൽ വെറുപ്പല്ലേ. നമ്മൾ പറഞ്ഞു എന്താണ് നമ്മള് എപ്പോഴും ഒരു രണ്ട് ഭക്തന്മാര് കാണുമ്പോൾ ഭഗവാനെ കുറിച്ചാണ് പറയുക അല്ലെ. ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളെ സംസാരിക്കും. ഭഗവാന്റെ സത്കഥകൾ പറയും അല്ലെ. പരദൂഷണത്തിൽ വെറുക്കുന്നത് നമ്മള് മറ്റുള്ളവരെ കുറിച്ചൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, കുറ്റം പറഞ്ഞു കഴിഞ്ഞാല് അവരുടെ കർമ്മവും നമുക്ക് വരുന്ന പറയാം.
അപ്പൊ അവര് ചെയ്ത ആ പാപത്തിന്റെ ഫലം നമ്മളും അനുഭവിക്കേണ്ടി വരും. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് ഒരു മനോഹരമായിട്ടുള്ള ആ ഒരു കഥ പറയുന്നു. എന്താണ്, ഒരു ബ്രാഹ്മണൻ എല്ലാവർക്കും എന്താണ് ദാനങ്ങൾ ചെയ്യുകയായിരുന്നു. അപ്പൊ ഒരു രാജാവ് എല്ലാവർക്കും ബ്രാഹ്മണർക്കൊക്കെ ദാനങ്ങൾ ചെയ്യുകയാണ്. അപ്പൊ ആ രാജാവ് അന്ന് ദിവസം എല്ലാവർക്കും ബ്രാഹ്മണർക്കൊക്കെ പാല് ദാനം ചെയ്യുകയായിരുന്നു. അപ്പൊ പാലിങ്ങനെ എല്ലാവർക്കും കൊടുത്തുകൊണ്ടേയിരിക്കുകയായിരുന്നു. അപ്പൊ അദ്ദേഹം ഒരു ബ്രാഹ്മണന് കൊടുക്കുന്ന സമയത്ത് കൊടുത്തു. ആ ബ്രാഹ്മണന്റെ കയ്യിലുള്ള പാത്രത്തിലേക്ക് പാൽ ഒഴിച്ചു കൊടുത്തു. ആ സമയത്ത് എന്താണ് ഒരു തുള്ളി വിഷം അതിൽ വീണു. മുകളിൽ കൂടി ഒരു പരുന്ത് ഒരു പാമ്പിനെയും കൊത്തിക്കൊണ്ട് പറക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ആ പാമ്പിന്റെ ആ നാവിൽ നിന്ന് ഒരു തുള്ളി വിഷം ആ ബ്രാഹ്മണന്റെ കയ്യിലിരിക്കുന്ന ആ പാത്രത്തിൽ വീണു. അത് രാജാവും കണ്ടില്ല, ബ്രാഹ്മണനും കണ്ടില്ല. അങ്ങനെ ആ ബ്രാഹ്മണൻ അത് കുടിക്കുകയുണ്ടായി. അപ്പൊ അങ്ങനെ അദ്ദേഹം മരിച്ചു. അപ്പൊ ഇത് എല്ലാവരും ചർച്ചയായി. അപ്പോ ഇതിന്റെ പാപം ആർക്കാണ് കൊടുക്കുക? അങ്ങനെ യമരാജനും സംശയിച്ച് നിൽക്കുന്ന, ഇതിന്റെ പാപം ആർക്കാ കൊടുക്കുക? രാജാവ് ചെയ്തതിൽ നല്ല കാര്യമാണ്, ദാനം ചെയ്തു അല്ലെ. രാജാവ് കൊടുക്കുന്ന ആ പാലിന്റെ അകത്ത് വിഷമുണ്ടായിരുന്നില്ല. എന്നാൽ രാജാവ് ആ ബ്രാഹ്മണന് കൊടുത്തതിന് ശേഷമാണ് അതില് ഒരു തുള്ളി വിഷം വീണത് അല്ലെ. അപ്പൊ ആ പരുന്തിന്റെ ഭക്ഷണമാണ് പാമ്പ് അല്ലെ. അപ്പൊ ആ പരുന്തിനെയും പറയാൻ പറ്റില്ല, അതിനും പാപം കൊടുക്കാൻ പറ്റില്ല. പിന്നെ പാമ്പ് സ്വന്തം ആത്മരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ ആ വിഷം ചീറ്റിയത് അല്ലെ. അപ്പൊ അത് പാമ്പ് രക്ഷപ്പെടാനുള്ള ആ തത്രപ്പാടിൽ ചെയ്തിട്ടുള്ളതാണ് അല്ലെ. അപ്പൊ പാമ്പിനും കൊടുക്കാൻ പറ്റില്ല. ബ്രാഹ്മണൻ മരിച്ചു അല്ലെ. അപ്പൊ അതിന് ബ്രഹ്മഹത്യ പാപം, ഒരു ബ്രാഹ്മണനെ കൊന്നതിന്റെ പാപം ഉണ്ടല്ലേ. അത് രാജാവല്ല, രാജാവ് കൊടുക്കുമ്പോൾ അതില് വിഷമുണ്ടായിരുന്നില്ല, രാജാവും കണ്ടതുമില്ല അല്ലെ. അപ്പൊ പരുന്തിന്റെ ഭക്ഷണമാണ് പാമ്പ്. പിന്നെ പാമ്പോ സ്വന്തം രക്ഷയ്ക്ക് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തല്ലേ. ഇതിന്റെ പാപം ആർക്ക് കൊടുക്കണം എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെയുള്ള ഒരു സ്ത്രീ അവിടെ നിന്ന് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, നിങ്ങളെല്ലാവരും അറിഞ്ഞില്ലേ, രാജാവ് കൊടുത്ത പാല് കുടിച്ച് ആ ബ്രാഹ്മണൻ മരിച്ചു. വിഷമുള്ള പാല് കൊടുത്തിട്ട് രാജാവ് വിഷമുള്ള പാല് കൊടുത്ത് ആ ബ്രാഹ്മണൻ മരിച്ചു എന്ന് പറയുകയുണ്ടായി. അപ്പൊ യഥാർത്ഥത്തില് രാജാവ് വിഷമുള്ള പാലാണ് കൊടുത്തത് അല്ലെ. അദ്ദേഹത്തെ രാജാവിനെ കുറിച്ച് കുറ്റം പറയുകയുണ്ടായി. അപ്പോ ആ യമരാജൻ ഒരു ബ്രാഹ്മണനെ കൊന്നതിന്റെ പാപം, എല്ലാ പാപങ്ങളും ആർക്ക് കൊടുത്തു? ആ സ്ത്രീക്ക് കൊടുത്തു. കുറ്റം പറഞ്ഞിട്ടുള്ള ആ സ്ത്രീക്ക് കൊടുത്തു. അപ്പൊ എന്താ ഇവിടെ സംഭവിച്ചേ? സ്ത്രീ വെറും ഒരു കാര്യം ഇങ്ങനെ വിളിച്ചില്ലാത്ത ഒരു കാര്യം വിളിച്ചു പറഞ്ഞതേ ഉള്ളൂ അല്ലെ. യാഥാർത്ഥ്യം എന്തെന്നറിയാത്ത വിളിച്ചു പറഞ്ഞു അല്ലെ. ആ രാജാവ് പാല് കുടിച്ച ബ്രാഹ്മണൻ മരിച്ചു. ആ ബ്രാഹ്മണനെ കൊന്നതിന്റെ പാപം ആർക്ക് കിട്ടി? ആ സ്ത്രീക്ക് കിട്ടി അല്ലെ. അതുപോലെ നമ്മളും പരദൂഷണം, മറ്റുള്ളവരെ കുറിച്ച് കുറ്റം പറയുക, അതൊക്കെ ചെയ്ത് കഴിഞ്ഞാല് അവരുടെ കർമ്മം നമുക്ക് വരുന്ന പറയാ, അവരുടെ കർമ്മം നമുക്ക് വരും. അപ്പൊ നമ്മളെ പറ്റി ആരെങ്കിലും കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ അവരോട് നമ്മൾ എന്താ പറയണ്ടേ? താങ്ക്സ് പറയണം അല്ലെ. നമ്മുടെ പകുതി കർമ്മം അവർക്ക് കിട്ടി അല്ലെ. അപ്പൊ നമുക്ക് അത്രയും കുറഞ്ഞു കിട്ടി. അപ്പൊ അതിനെക്കുറിച്ച് വേറൊരു ഇതും കൂടി പറയുന്നത് ഒരു യമരാജന്റെ ആ കണക്കെഴുത്തുകാരനായ ചിത്രഗുപ്തന്റെ ഒരു ഭക്തനുണ്ടായിരുന്നു. ചിത്രഗുപ്തനെ എപ്പോഴും സ്മരിച്ചുകൊണ്ടിരുന്ന അങ്ങനെ ഒരു ഭക്തനുണ്ടായിരുന്നു. ആ ചിത്രഗുപ്തനും ആ ഭക്തനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. എപ്പോഴും ചിത്രഗുപ്തനെ കുറിച്ച് ഓർക്കുന്നത്, പുകഴ്ത്തുന്നു അങ്ങനെ. അപ്പൊ അങ്ങനെ ചിത്രഗുപ്തൻ പറഞ്ഞു കൊടുത്തു, നീ കുറെ പാപങ്ങൾ ചെയ്തിട്ടുണ്ട്, നീ ഇത്രയും ചെയ്ത ആ പാപങ്ങളുടെ ഒക്കെ ഫലമായിട്ട് 1000 അട്ടകളെ നീ കഴിക്കേണ്ടി വരുന്നു പറഞ്ഞു. അപ്പൊ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ അട്ടയെ കിട്ടുന്നതൊക്കെ പറയും. അപ്പൊ അങ്ങനെ അട്ടയെ കഴിക്കേണ്ടി വരുന്നു. അപ്പൊ ഇതിൽ നിന്ന് എന്താണ് ഒരു രക്ഷ എന്ന് ചോദിച്ചപ്പോ ആ ചിത്രഗുപ്തൻ തന്നെ പറഞ്ഞു കൊടുത്തു, നിന്നെ പറ്റി എല്ലാവരും കുറ്റം പറയണം, എന്നാലും നിന്റെ 1000 അട്ടയും പോയി കിട്ടുന്നു പറഞ്ഞു. അപ്പൊ ഇതിനെന്താണ് വഴി എന്ന് ചോദിച്ചു പറഞ്ഞു കൊടുത്തു, നീ ഒരു മൺകലത്തിൽ നിറയെ പാലും എടുത്തിട്ട് ഒരു പനയുടെ അടിയിൽ പോയി ഇരുന്നിട്ട് അത് കുടിക്കണം എന്ന് പറഞ്ഞു. ഇദ്ദേഹം രാവിലെ തന്നെ ഒരു മൺകലത്തിൽ നിറയെ പാലും എടുത്തിട്ട് ആ പനയുടെ അടുത്ത് പോയിരുന്നിട്ട് കുടിക്കാൻ തുടങ്ങി. ഇങ്ങനെ പനയുടെ മുകളിൽ എന്താ ഉണ്ടാവുക? കള്ളല്ലേ. അപ്പൊ പനയുടെ കീഴിൽ ഇരുന്നിട്ട് സ്വാഭാവികമായിട്ട് എന്താ കുടിക്കുക? കള്ള കുടിക്കുക അല്ലെ. പോകുന്ന ആളും വരുന്ന ആളൊക്കെ പറയാൻ തുടങ്ങി, ഇയാൾ ഇങ്ങനത്തെ ഒരാളാണോ, രാവിലെ തന്നെ കള്ളു കുടിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ പറഞ്ഞ് എല്ലാവരും അങ്ങനെ അദ്ദേഹത്തെ പറ്റി കുറ്റം പറഞ്ഞു. അപ്പൊ അങ്ങനെ 999 അട്ടയും കഴിഞ്ഞു. ഇനി ഒരെണ്ണം കൂടി ബാക്കിയുണ്ട്. ഇതായിരിക്കും കൊടുക്കുക? ആരും വരുന്നില്ല പിന്നീട്. അപ്പൊ അദ്ദേഹത്തിന്റെ ഭാര്യ തന്നെ വന്നു പിന്നീട്.
ഭാര്യ വന്നിട്ട് പറഞ്ഞു, എല്ലാവരും വന്നിട്ട് പറയുന്നുണ്ട് നിങ്ങൾ കള്ളാണ് കുടിക്കുന്നതെന്ന്. എനിക്കും ഇപ്പോൾ സംശയമുണ്ട്, നിങ്ങൾ കള്ളന്നെയാണ്, വീട്ടിലൊന്നും വരേണ്ട വിചാരമില്ല എന്നൊക്കെ ഇപ്പോൾ ചോദിച്ചു. അപ്പോഴെന്താ, ഈ ആ അവസാനത്തെ അട്ട അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ലഭിച്ചു. അങ്ങനെ അദ്ദേഹത്തിന് ആ എല്ലാ പാപങ്ങളും ഒഴിഞ്ഞു കിട്ടി. അപ്പോ അതുപോലെ എന്താണ്, നമ്മള് മറ്റുള്ളവരെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എന്താണ്, നമുക്ക് അതിന്റെ പാപങ്ങൾ കിട്ടും, അതിന്റെ കർമ്മങ്ങൾ നമുക്കും വരും. പിന്നെ ഇവിടെ പറയുന്നത് എന്താണ്, സർവ്വജീവികളോടും കാരുണ്യം അല്ലെ. സർവ്വജീവികൾ നമ്മൾ പഠിച്ചു, സർവസ്യജാഹം ഹൃദയ സന്നിവിഷ്ടം, എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാൻ പരമാത്മാവായിട്ട് ഇരിക്കുന്നുണ്ട് അല്ലെ. എന്താണ്, നമുക്ക് അത്യാഗ്രഹങ്ങൾ ഇല്ലാതിരിക്കും, അവന് മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ശൗചം നമ്മൾ പഠിച്ചല്ലേ. 2 തരത്തിലുള്ള ശൗചമുണ്ട്, ആഭ്യന്തരവും ബാഹ്യവും അല്ലെ. പുറത്തെ നമ്മൾ കുളിച്ചിട്ടൊക്കെ കളയുന്നത് അല്ലെ. എന്നാല് അകത്ത് എന്താണ്, ശുചിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഭഗവാന്റെ തിരുനാമം അല്ലെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ അല്ലെ. അതാണ് നമ്മൾ ക്ലാസ്സിന് മുന്നേ ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നത് അല്ലെ. നമ്മള് കുളിച്ചിട്ടൊക്കെ നമ്മൾ പുറമേയൊക്കെ ശുദ്ധിയായിട്ടുണ്ട് അല്ലെ. നമ്മുടെ ഉള്ളും ശുദ്ധിയാകാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ തിരുനാമം ജപിക്കും. അസൂയ, രാഹിത്യം, പിന്നെ ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ഇതെല്ലാം ദൈവപ്രകൃതിയുള്ളവർക്കുള്ള ഗുണങ്ങളാണെന്ന് പറയുന്നു. ദംഭോ ദർപ്പോഭിമാനശ്ച ക്രോധ പാരുഷ്യമേവ ച അജ്ഞാനം ചാഭിജാതസ്യ പാർത്ഥ സംവാദം ആസുരി. പാർത്ഥ, ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിവ ആസുര ഗുണങ്ങളാണ്. ഭഗവാൻ ഇപ്പോ രണ്ടാമതായിട്ട് ആസുരിക ഗുണങ്ങളെ കുറിച്ചും പറയുന്നു. ഗർവ്, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം, ഇതൊക്കെ എന്താണ്, ആസുരികമായിട്ടുള്ള ഗുണങ്ങളാണെന്ന് പറയുന്നു. ദൈവീ സമ്പത്തി മോക്ഷായ നിബന്ധായ സുരീമത മാശുജ സമ്പദം ദൈവീമഭിജാതോസി പാണ്ഡവ. ഭൗതിക ഗുണങ്ങൾ മുക്തിസാധകങ്ങളും അസുര ഗുണങ്ങൾ ബന്ധന കാരണങ്ങളുമാണ്. പാണ്ഡുനന്ദന, ദൈവിക ഗുണങ്ങളോടെ പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട. അപ്പോ അർജുനനോട് ഇവിടെ പറയുന്നല്ലേ, അർജുനൻ ദുഃഖിക്കേണ്ട ആവശ്യമില്ല. എന്താണ്, അർജുനൻ ദൈവികമായിട്ടുള്ള ഗുണങ്ങളോട് കൂടിയാണ് പിറന്നിട്ടുള്ളത്. അപ്പോ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങള് അഭൗതിക ഗുണങ്ങൾ അല്ലെ, നേരത്തെ പറഞ്ഞിട്ടുള്ള ദൈവികമായിട്ടുള്ള ഗുണങ്ങളൊക്കെ മുക്തി സാധകങ്ങളാണ്. പിന്നെയോ ആസുര ഗുണങ്ങളാണ് ബന്ധന കാരണങ്ങൾ അല്ലെ. അത് നമ്മള് ഭൗതിക ലോകത്തിൽ വീണ്ടും വീണ്ടും ബന്ധനത്തിലാക്കുന്നു. ദൗഭൂത സ്വർഗലോകോസ്മിൻ ദൈവ ആസുര ഏവ ച ദൈവോ വിസ്തരശ പ്രോക്ത ആസുരം പാർത്ഥ മേ ശൃണു. പാർത്ഥ, ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ആസുരം, ദൈവികം എന്നീ 2 വിഭാഗങ്ങളിൽ ഒന്നിൽപ്പെടും. ഞാൻ ദൈവിക ഗുണങ്ങളെ പറ്റി വിസ്തരിച്ച് പറഞ്ഞവല്ലോ, ഇനി ആസുരങ്ങളായ വിവരിക്കാം. ഭഗവാനോട് പറയുന്നു, ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ഈ 2ൽ ഏതെങ്കിലും ഒരു കാറ്റഗറിയിൽ വരും അല്ലെ. ഒന്നിക്ക് ആസുരികമായിട്ടുള്ള ഗുണങ്ങളായിരിക്കും, അല്ലെങ്കിൽ ദൈവികമായിട്ടുള്ള ഗുണങ്ങളായിരിക്കും അല്ലെ. അപ്പൊ എന്താണ്, ഇപ്പൊ നമുക്കൊക്കെ, നിങ്ങളൊക്കെ ദൈവികമായിട്ടുള്ള ഗുണങ്ങളിലുള്ളവരാണ് അല്ലെ. അതുകൊണ്ടാണ് ഈ ഭഗവത്ഗീത പോലുള്ള ഭഗവാന്റെ സത്കഥകൾ കേൾക്കാൻ, ഭഗവാന്റെ ഉപദേശങ്ങൾ കേൾക്കാനൊക്കെ നിങ്ങൾ മനസ്സ് കൊടുക്കുന്നത് അല്ലെ. അല്ലെങ്കിലോ ആസുരികമായിട്ടുള്ള ഗുണങ്ങളാണെങ്കിലോ അവരൊക്കെ മറ്റുള്ള പല കാര്യങ്ങൾക്കും ആക്കുന്നുണ്ട് അല്ലെ. ഈ ആത്മീയമായിട്ടുള്ള കാര്യത്തിനൊന്നും അവര് യാതൊരു പ്രാധാന്യം കൊടുക്കില്ല അല്ലെ. അപ്പോ നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിലൊക്കെ പറഞ്ഞാലേ, ബുദ്ധിമാന്മാരാണ് ഈ കൃഷ്ണാബോധം തിരഞ്ഞെടുക്കുന്നവര്, അവരാണ് യഥാർത്ഥ ബുദ്ധിമാന്മാർ എന്ന് പറയുന്നത്. ഭഗവാനെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാം അറിഞ്ഞു എന്ന് ഭഗവാൻ ഇന്നലത്തെ അധ്യായത്തിലും പറയുകയുണ്ടായി അല്ലെ. അപ്പൊ ഇനി ആസുരികളായ ഗുണങ്ങളെ കുറിച്ചിട്ടാണ് ഭഗവാൻ പറയുന്നത്. പ്രവൃത്തിം ച നിവർത്തിം ച ജനാനാവിദുരാസുര ന ശൗചം നാവിചാരോ ന സത്യം തേഷു വിദ്യതേ. ചെയ്യേണ്ടത് എന്തെന്നോ ചെയ്യരുതാത്ത എന്തെന്നോ അസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്കില്ല. അപ്പോ ഇവിടെ പറയുന്നല്ലേ, എന്താണ്, ആ അസുര സ്വഭാവികൾ അവർക്ക് എന്താണ് ചെയ്യേണ്ടതെന്നോ ചെയ്ത് കൂടാത്തത് എന്താണെന്നൊന്നും അവർക്ക് അറിഞ്ഞു എന്ന് പറയുന്നു. നിന്നൊരിക്കലും ഒരു നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ വിശുദ്ധിയോ ഒന്നും അവർക്കുണ്ടാവില്ല എന്ന് പറയുന്നല്ലേ. ഇവിടെ നിങ്ങൾക്ക് കാണാം, എന്താണ്, ആൾക്കാരൊക്കെ ചെറിയ സന്തോഷത്തിന് വേണ്ടിയിട്ട് എന്താണ് മദ്യപിക്കുന്നത് അല്ലെ. ബാറുകളിലും മറ്റുമൊക്കെ പോയിട്ട് മദ്യപിക്കുന്നു അല്ലെ. അവര് വിചാരിക്കുന്നു ഇതാണ് യഥാർത്ഥ സന്തോഷം. ഇങ്ങനെ മദ്യപിച്ചു കഴിഞ്ഞാൽ എല്ലാം മറക്കാൻ സാധിക്കുമെന്നല്ലേ. എങ്ങനെയാണ് മറക്കാൻ സാധിക്കുക? ഒരല്പനേരത്തേക്ക് മറക്കാൻ സാധിക്കും അല്ലെ. അപ്പൊ അത് പറയുമ്പോ ശ്രീല പ്രഭുപാദർ അമേരിക്കയിൽ പോയപ്പോൾ, അമേരിക്കയിൽ എല്ലാം കൊണ്ടും എല്ലാവരും സമ്പന്നരാണ് അല്ലെ. അവർക്ക് യാതൊന്നിന്റെയും
എന്താണ് ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ആരും അങ്ങനെ എന്താണ് കഷ്ടപ്പെടുന്നവരൊന്നുമില്ല. എല്ലാവർക്കും എല്ലാ സുഖ സൗകര്യങ്ങളും ഒക്കെ ഉണ്ട് അല്ലെ. അധികം പേര് മദ്യപിക്കുന്ന ആൾക്കാരൊക്കെ ആയിരുന്നു. പ്രഭുപാദര് എന്താണ് ഈ ഒറ്റയ്ക്ക് ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലിയിട്ട് ഒരു കർത്താളും എടുത്തിട്ട് മുട്ടിയിട്ട് ഒറ്റയ്ക്ക് പോകുമായിരുന്നു ജപിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ലിയിട്ട്. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ അങ്ങനെ ചൊല്ലിയിട്ട് കർത്താള് മുട്ടിയിട്ട് പോകുമ്പോഴേ അവിടെ ഉണ്ടായിരുന്ന ബാറിലൊക്കെ മദ്യപിച്ചിട്ട് ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെയാണ് പ്രഭുപാദരുടെ കൂടെ ഇറങ്ങി വന്നിട്ട് ഡാൻസ് ചെയ്യുന്നുണ്ടായിരുന്നു അവര്. അപ്പൊ അവര് എന്താണ് എന്താണ് ആ ഹരേ കൃഷ്ണ മഹാമന്ത്രം അവര് എന്താണ് ആ മദ്യത്തിന്റെ ഇതിലായാലും അതിന്റെ കൂടെ ഡാൻസ് ചെയ്യുകയുണ്ടായി ആദ്യം. അപ്പൊ അങ്ങനെ പിന്നെ എല്ലാ ദിവസവും ഇത് തുടങ്ങി. എന്താണ് പ്രഭുപാദരെ കീർത്തനം ചെയ്ത് അതിൽ പോകുമ്പോ പിന്നാലെ കൂടിയിട്ട് ഡാൻസ് കളിക്കും അല്ലെ. ഇപ്പൊ നമ്മളെ നാട്ടിലൊക്കെ കാണാം എന്താണ് എന്തെങ്കിലും എന്തൊക്കെ ഉണ്ടായി കഴിഞ്ഞാല് ഉത്സവങ്ങളോ അതൊക്കെ ഉണ്ടാകുമ്പോ ഇങ്ങനെ ഡാൻസ് ചെയ്യുന്നുണ്ടാവും അല്ലെ. അതെന്താണ് അത് ഭൗതികമായിട്ടുള്ള കാര്യം. എന്നാലും ഇവിടെ ഒരു മദ്യത്തിന്റെ ലഹരിയിലാണെങ്കിലും ഡാൻസ് ചെയ്തത് എന്താണ് ഭഗവാന്റെ കീർത്തനത്തിനാണ് അല്ലെ. അതെന്താണ് അത് അത്രയും ഭഗവാന്റെ നമ്മൾ പഠിച്ചല്ലേ, ഭഗവാന്റെ ആ നാമം എന്ന് പറയുന്നത് അതീന്ദ്രിയമാണ് അല്ലെ. അത് ഈ ഭൗതികമായിട്ടുള്ള മാലിന്യങ്ങൾ കൊണ്ടൊന്നും ഒരിക്കലും മലിനപ്പെടുത്താൻ കഴിയില്ല എന്ന് നമ്മൾ ഇന്നലെ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പഠിച്ചല്ലേ. അത് അത്രയും പരിശുദ്ധമായതാ. ഗോലോകേര പ്രേമത്താന ഹരിനാമം എന്താ പറഞ്ഞ അപ്പൊ ഹരിനാമ സങ്കീർത്തനം. അപ്പൊ ആ ഹരിനാമ സങ്കീർത്തനം ഗോലോകത്ത് നിന്ന് വന്നിട്ടുള്ളത്. അത് ഈ ഭൗതിക മാലിന്യം കൊണ്ടൊന്നും കളങ്കപ്പെടില്ല. അപ്പൊ പ്രഭുപാദര് എന്താണ് യാതൊരു മടിയുമില്ലാതെ പ്രഭുപാദര് എപ്പോഴും ചൊല്ലിക്കൊണ്ടേയിരുന്നു. പ്രഭുപാദര് അറിയും എന്താണ് പ്രഭുപാദരുടെ കൂടെ എന്താണ് എപ്പോഴും ഭഗവാന് വേണ്ടിയിട്ടാണ് പ്രഭുപാദര് ചെയ്യുന്നത്. അല്ലാണ്ട് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടോ മറ്റുള്ളവര് എന്താണ് ഇല്ലാന്ന് വെച്ചിട്ട് പ്രഭുപാദര് കാര്യങ്ങൾ എപ്പോഴും ചെയ്തു. അങ്ങനെ അവരൊക്കെ അങ്ങനെ പ്രഭുപാദരോട് കൂടുതൽ അടുക്കാൻ തുടങ്ങി. അവരൊക്കെ ഇതില് എന്താണ് നമ്മൾ മറന്നുപോയതാ ഭഗവാനെ കുറിച്ച് അല്ലെ. എല്ലാവരുടെ ഉള്ളിലും ആ യഥാർത്ഥമായിട്ടുള്ള ആ ചെറിയ ഭഗവാനെ കുറിച്ചുള്ള ചെറിയ കാര്യങ്ങള് ഉണ്ട് അല്ലെ. നമ്മൾ കുറെ ഉദാഹരണങ്ങളൊക്കെ പഠിച്ചു അല്ലെ. എന്താണ് പുക കൊണ്ട് തീ മറക്കപ്പെട്ടതുപോലെ അല്ലെ, എന്താണ് കണ്ണാടിയിൽ പൊടി പിടിച്ചതുപോലെ, അങ്ങനെയൊക്കെ നമ്മുടെ ഉള്ളിലും ആ ഭഗവാനെ കുറിച്ചുള്ള ചെറിയ കാര്യങ്ങൾ ഉണ്ടല്ലേ. അപ്പൊ അതെന്താണ് അത് കേട്ടപ്പോൾ അവർക്കൊക്കെ എന്തോ ഒരു യഥാർത്ഥമായിട്ടുള്ള എന്തോ ലഭിച്ചതുപോലെ അവർക്ക് തോന്നുന്നു. അവര് അതിനെക്കുറിച്ചൊക്കെ പ്രഭുപാദരുടെ അടുത്ത് ചോദിക്കുകയുണ്ടായി. പ്രഭുപാദർ അവർക്ക് പറഞ്ഞു കൊടുക്കുകയുണ്ടായി ഈ ഭഗവാന്റെ തിരുനാമം അത് മാത്രമേ ഈ കലിയുഗത്തില് എല്ലാറ്റിനും രക്ഷപ്പെടാനുള്ള വഴിയുള്ളൂ എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അവർ കുറെ ഉപദേശങ്ങളൊക്കെ കൊടുക്കുകയുണ്ടായി. ഭഗവത്ഗീതയുടെ സന്ദേശങ്ങളൊക്കെ അവർക്ക് പറഞ്ഞു കൊടുത്തു. അങ്ങനെ അവര് അത് വിടാൻ തുടങ്ങി. പ്രഭുപാദര് പറഞ്ഞു കൊടുത്തു അവരോട്, നിങ്ങൾ ഈ കഴിക്കുന്ന മദ്യം അത് നിങ്ങൾക്ക് അല്പനേരത്തേക്ക് മാത്രമേ നിങ്ങൾക്ക് അതിന്റെ ലഹരി കിട്ടുള്ളൂ. നിങ്ങൾക്ക് അത് എന്താണ് എല്ലാം മറക്കാമെന്ന് നിങ്ങൾ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് പിന്നീട് അതിന്റെ ഭവിഷ്യത്തുകൾ നേരിടേണ്ടി വരും അല്ലെ. പലതരത്തിലുള്ള രോഗങ്ങൾ, കരൾ രോഗങ്ങൾ, അങ്ങനെയുള്ള പല രോഗങ്ങളും അനുഭവിക്കേണ്ടിയൊക്കെ വരും അല്ലെ. അപ്പൊ യഥാർത്ഥ സന്തോഷം യഥാർത്ഥമായിട്ടുള്ള ആനന്ദം ആത്മാവിന് ലഭിക്കുന്നതാണെന്ന് പറയും. നമ്മുടെ ഈ ശരീരത്തിന് ലഭിക്കുന്നതാണ് സന്തോഷം. അത് താൽക്കാലികമാണ് സന്തോഷം അല്ലെ. ഇവർക്ക് ലഭിക്കുന്നത് ആ ശരീരത്തിന് ലഭിക്കുന്നതാണ്. അത് സന്തോഷം, അത് തൽക്കാലത്തേക്കുള്ളതാണ് അല്ലെ. ആത്മാവിന് ലഭിക്കുന്നതാണ് യഥാർത്ഥമായിട്ടുള്ള ആനന്ദം. അത് ലഭിക്കണ്ടെങ്കിൽ ഇങ്ങനെ ഭക്തിത സേവനങ്ങൾ ചെയ്യണം, ഭഗവാന്റെ തിരുനാമം ജപിക്കണം എന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. അങ്ങനെ അവരൊക്കെ ആ ദുശീലങ്ങളൊക്കെ ഉപേക്ഷിച്ചു, മദ്യപിക്കുന്നതൊക്കെ ഉപേക്ഷിച്ചു. അങ്ങനെ അവരെന്താണ് എല്ലാം രാവിലെ തന്നെ പ്രഭുപാദരുടെ കൂടെ ഇരുന്ന് ഭഗവാന്റെ തിരുനാമം ജപിച്ച് പ്രസാദമൊക്കെ കഴിച്ചിട്ട് അവരും പ്രഭുപാദരുടെ കൂടെ എന്താണ് ആ മോശം ഡ്രസ്സൊക്കെ മാറ്റി നല്ല വേഷത്തില് പ്രഭുപാദരുടെ കൂടെ അവരും ഹരിനാമ സങ്കീർത്തനം ചെയ്തിട്ട് എന്താണ് തുള്ളിച്ചാടിക്കൊണ്ട് പോവാൻ തുടങ്ങി. എന്താണ് ഹരിനാമം കീർത്തനം ചെയ്യുമ്പോൾ അതിന്റെ കൂടെ ഡാൻസ് ചെയ്തിട്ട് അവരും പോവാൻ തുടങ്ങി. അവരെന്നാൽ ഇപ്പോഴും മദ്യലഹരിയിലല്ല. അപ്പൊ അവരുടെ സുഹൃത്തുക്കളൊക്കെ അവിടെ ബാറിൽ നിന്നിട്ട് നോക്കുന്നുണ്ടായിരുന്നു. എന്താണ് അവരെ അവിടെ വെച്ചിട്ട് ശ്രദ്ധിക്കുന്നു. ഇവരുടെ കൂട്ടുകാരായ ആൾക്കാരൊന്നും രാവിലെ മുതലേ ബാറിലൊന്നും വന്നിട്ടില്ല, മദ്യപിച്ചിട്ടില്ല. എന്നിട്ട് ഇവര് എന്താണ് അത്രയും ഡാൻസ് ചെയ്യുന്നു, അത്രയും എന്താണ് ആനന്ദം കൊള്ളുന്നു. എന്താണ് ഇവരെന്താ കഴിച്ചിട്ടുള്ളത്? അപ്പോ എന്താണ് മദ്യത്തിനേക്കാളും ലഹരിയാണ് മയക്കുമരുന്ന്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പൊ അവര് വിചാരിച്ചു എന്തോ വേറെന്തോ അങ്ങനെയുള്ളത് കഴിച്ചിട്ടാണെന്ന്. അപ്പോഴും ആ സുഹൃത്തുക്കൾക്ക് പറഞ്ഞു കൊടുത്തു എന്താണ് മദ്യപിക്കുന്നതിന്റെ മയക്കുമരുന്ന് അടിക്കുന്നതിന്റെ ലഹരി അല്പസമയത്തേക്ക് മാത്രമേ
കിട്ടുള്ളൂ. ഈ ഹരിനാമം അത് നമുക്ക് എപ്പോഴും ആനന്ദം തരും. നിങ്ങൾ ഇത് അനുഭവിച്ചു നോക്കൂ എന്ന് പറഞ്ഞിട്ട് അവരെയും അതിലേക്ക് വിളിക്കുന്നുണ്ട്. അങ്ങനെ അവരൊക്കെ ആ ദുശീലങ്ങൾ വിട്ടിട്ട് എന്താണ് ആ പ്രഭുപാദരുടെ കൂടെ ചേർന്ന് അവരൊക്കെ എന്താണ് പിന്നീട് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുകയും ആ തിരുനാമം ജപിക്കുകയും അങ്ങനെയൊക്കെ ചെയ്തിട്ട് ശുദ്ധ ഭക്തന്മാരായിട്ട് മാറി. പ്രഭുപാദര് അവരെയൊക്കെ ഉദ്ധരിക്കാൻ അങ്ങനെയുള്ള അത്രയും പതിതരായ ആൾക്കാരെയാണ് പ്രഭുപാദര് ആദ്യം രക്ഷപ്പെടുത്തിയത്, ആദ്യം ഉദ്ധരിച്ചത്. അങ്ങനെ അനേകം പേരുണ്ടായിരുന്നു. എന്താണ് ഒരു സ്ഥലത്ത് പോയപ്പോൾ എന്താണ് കുറെ ആൾക്കാർ ഒന്നും ഡ്രസ്സൊന്നും ഇടാതെ എന്തൊക്കെ അവര് എന്താണ് മെഡിറ്റേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യുന്നു. പിന്നെ എന്തോ പഴത്തിന്റെ തൊലിയൊക്കെ കത്തിച്ചിട്ട് എന്തെല്ലോ ശ്വസിച്ചിട്ട് അവർ അതിലൊക്കെ ആനന്ദം കൊള്ളുന്നു. അപ്പൊ പ്രഭുപാദർക്ക് അറിയാം ഇത് ഇന്ന സ്ഥലത്താ പോകുന്നത്. പ്രഭുപാദർ എന്നാല് കണ്ണു തുറന്നില്ല. എല്ലാവരും എന്താണ് സ്ത്രീയും പുരുഷനും ഒക്കെ നഗ്നനായി ഇരുന്നിട്ട് അവിടെ അങ്ങനെയൊക്കെ ചെയ്യുന്ന പ്രഭുപാദർ കണ്ണേ തുറന്നില്ല. അങ്ങനെ പ്രഭുപാദര് അവിടെ പോയിട്ട് പിന്നീട് പ്രീച്ച് ചെയ്യാൻ തുടങ്ങി. അപ്പൊ അവരോട് ചോദിക്കുകയുണ്ടായി, എന്താണ് നിങ്ങളൊക്കെ ഇങ്ങനെ വസ്ത്രങ്ങളൊന്നും ഇടാതെ വന്നിട്ട് നിങ്ങളൊക്കെ ഹാപ്പിയാണല്ലേ, എന്നാല് വേറൊരു വസ്ത്രമുണ്ട് അത് കൂടി ഊരി കഴിഞ്ഞാൽ നമ്മൾ അതിലും ആനന്ദം ലഭിക്കുന്നു പറഞ്ഞു. നമ്മുടെ ഈ ശരീരം അല്ലെ, ഈ ശരീരം ഇതിൽ നിന്ന് നമ്മുടെ ആത്മാവിന് മോചനം ലഭിക്കണം. എന്നാല് യഥാർത്ഥ വസ്ത്രം അതാണ്. അതുകൂടി നമ്മൾ ഉപേക്ഷിക്കണം. ഇവിടെ ഈ ഭൗതിക ലോകത്ത് നിന്ന് രക്ഷപ്പെട്ടിട്ട് ഗോലോകത്തേക്ക് പോകണം. അതിന്റെ പറഞ്ഞു തരാനാണ് നിങ്ങൾക്ക് വന്നിട്ടുള്ളത്. നിങ്ങൾ ഇപ്പൊ ഉപേക്ഷിച്ചിട്ടുള്ള വസ്ത്രം അത് വെറും ഒരു തൽക്കാലത്തേക്കുള്ളതാ. അപ്പൊ അതിൽ നിങ്ങൾക്ക് ആനന്ദം കിട്ടുന്നുണ്ട്. അതിലും വളരെ ആനന്ദം കിട്ടുന്നതാണ് ഈ ആത്മാവ് അണിഞ്ഞിട്ടുള്ള ഈ വസ്ത്രം, ഈ ശരീരം. അത് ഉപേക്ഷിച്ചിട്ട് ഭഗവദ്ധാമിലേക്ക് പോകണം. അതാണ് വളരെ പ്രധാനപ്പെട്ടതെന്ന് അവിടെ നിന്ന് പറയുകയുണ്ടേ. അപ്പൊ അതിൽ നിന്നും ഒരു വ്യക്തി എന്താണ് മറ്റുള്ളവരൊക്കെ എന്താണ് അങ്ങനെയുള്ള പല ഇതിലുമായിരുന്നു. എന്നാലും അതിൽ നിന്ന് ഒരു വ്യക്തി ഡ്രസ്സൊക്കെ പോയി എടുത്തിട്ട് പ്രഭുപാദരുടെ കൂടെ വരികയുണ്ടായി. അദ്ദേഹം പിന്നീട് ഇസ്കോണിലെ വലിയൊരു ആചാര്യനായിട്ട് മാറി. വലിയൊരു അത്രയും നല്ല ഭക്തനായി, പരിശുദ്ധ ഭക്തനായി മാറുകയുണ്ടായി. അപ്പൊ അങ്ങനത്തെ ഇതിലാണെങ്കിലും ഒരു ഗുരുവിന്റെ, ഒരു പരിശുദ്ധ ഭക്തന്റെ ആ സാന്നിധ്യം കൊണ്ട് അദ്ദേഹത്തിന്റെ ഇന്നലെയൊക്കെ പറഞ്ഞില്ലേ ആ സാധുസംഘ സർവശാസ്ത്രഹോ ലവ മാത്ര സാധുസംഘ സർവസിദ്ധി. അങ്ങനെ ആ പ്രഭുപാദരുടെ ആ നിമിഷ നേരത്തെ ആ അസോസിയേഷൻ കൊണ്ട് അദ്ദേഹത്തിന് നമ്മളെ തെറ്റി മനസ്സിലായി. അദ്ദേഹം അതിൽ നിന്ന് വിട്ട് പ്രഭുപാദരുടെ കൂടെ വരികയുണ്ടായി. മറ്റുള്ള ആരെയും വിളിക്കാത്ത, കാരണം അവരൊന്നും വരാൻ തയ്യാറായിരുന്നില്ല. എന്നാൽ ഇദ്ദേഹം ഒറ്റയ്ക്ക് വരികയുണ്ടായി പ്രഭുപാദരുടെ കൂടെ. പ്രഭുപാദർ അദ്ദേഹത്തെ സ്വീകരിച്ചു. അദ്ദേഹത്തിന് എല്ലാ ഉപദേശങ്ങളും കൊടുത്ത് അദ്ദേഹത്തിന് പരിശുദ്ധ ഭക്തനാക്കി മാറ്റിയിട്ടുണ്ടായി. അപ്പൊ അങ്ങനെ ഇങ്ങനെയുള്ള ഈ ലഹരിയിലൊക്കെ കിട്ടുന്നത് തൽക്കാലത്തേക്കുള്ളതാണ് അല്ലെ. അപ്പൊ അങ്ങനെ പ്രഭുപാദർ എനിക്കൊരു നോട്ടീസ് അടിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള ഈ ലഹരിയൊക്കെ അടിച്ചിട്ടാകുമ്പോ അവർക്ക് കിട്ടുന്നതിലും അതിലും അത്ഭുതകരമായ ആനന്ദം ലഭിക്കും പറഞ്ഞിട്ട് സ്റ്റേ ഹൈ ഫോർ എവർ എന്ന് പറഞ്ഞിട്ട് ഒരു നോട്ടീസ് അയച്ചിട്ടുണ്ടായി. എപ്പോഴും നിങ്ങൾ കഴിക്കുന്ന ആ ലഹരിയൊക്കെ അല്പസമയം കഴിഞ്ഞാൽ അത് തീർന്നിട്ട് പഴയ നിലയിലാവും അല്ലെ. എന്നാൽ ഈ ഹരിനാമം അത് എപ്പോഴും നിങ്ങളെ ആ ആനന്ദത്തിൽ എത്തിക്കും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറെ ആൾക്കാർ അതിൽ പങ്കെടുക്കും. അങ്ങനെ അവരുടെ ദുശീലങ്ങളൊക്കെ മാറ്റി അവരൊക്കെ അവന്റെ പരിശുദ്ധ ഭക്തന്മാരായിട്ട് മാറി. നമുക്കറിയാം നമ്മുടെ നാട്ടില് പലതരത്തിലുള്ള അക്രമങ്ങളൊക്കെ നടക്കുന്നത് മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെ ഒക്കെ പുറത്താണ് അല്ലെ. അവരുടെ ബോധം നശിച്ചു പോകുന്നു. അസത്യം അപ്രതിഷ്ഠം തേ ജഗദാഹുരനീശ്വരം അപരസ്പര സംഭൂതം കിമന്യത് കാമഹൈതുകം. ഈ പ്രപഞ്ചം അസത്യവും അടിസ്ഥാനരഹിതവുമാണെന്നും അതിന് നിയന്താവായ ഒരു ഈശ്വരനില്ലെന്നും അവർ പറയുന്നു. ലൈംഗിക അഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉൽപ്പത്തിക്ക് കാരണമെന്നും കാമമല്ലാത്ത മറ്റൊന്നും കാരണമായിട്ടൊന്നും ഇല്ലെന്നുമാണ് അവർ പറയുന്നത്. അസുരസ്വഭാവികൾ അല്ലെ. പിക്ചറിൽ കാണാം അല്ലെ, സർവ്വതും നശിപ്പിച്ചിട്ട് അതില് ആനന്ദം കൊള്ളുന്നല്ലേ. അങ്ങനെ അതിലാണ് ആനന്ദം കൊള്ളുന്നത്. മറ്റുള്ളവരുടെ ആ സ്വത്തും ജീവനും അതൊക്കെ നശിപ്പിച്ചിട്ട്, എല്ലാറ്റിനെയും നശിപ്പിച്ചിട്ട് അതില് ആനന്ദം കൊള്ളുന്ന അങ്ങനെയുള്ളതാണ് ആസുര സ്വഭാവികൾ അല്ലെ. അവര് ഭഗവാനിലൊന്നും വിശ്വസിക്കുന്നില്ല അല്ലെ. ഈ പ്രപഞ്ചം അസത്യമാണ്, അടിസ്ഥാനരഹിതമാണ്, നിയന്താവായിട്ട് ഈശ്വരനില്ല എന്നൊക്കെ അവര് പറയുന്നു. ഏതാം ദൃഷ്ടിമവഷ്ടഭ്യ നഷ്ടാത്മനോ അല്പബുദ്ധയാ പ്രഭവാന്ത്യുഗ്രകർമ്മണഃ ക്ഷയായ ജഗദോഹിത. ഈ നിഗമനങ്ങളെ പിന്തുടർന്ന് സ്വയം നഷ്ടപ്പെട്ടരും അസുരന്മാരുമായ ഈ അല്പബുദ്ധികൾ ലോകനാശകരങ്ങളായ കൊടും ക്രിയകളിൽ ഏർപ്പെടുന്നു. അപ്പോ അങ്ങനെയുള്ള
ആസുരികമായിട്ടുള്ള എന്താണ് ഈ ആസുരികമായിട്ടുള്ള ഗുണങ്ങളുള്ളവരൊക്കെ എന്താണ് ലോകനാശകരങ്ങളായ കൊടും ക്രിയകളിൽ ഏർപ്പെടുന്നു. പലതരത്തിലുള്ള നമുക്ക് അറിയാമല്ലേ, പലതരത്തിലുള്ള സ്ഫോടനങ്ങളും മറ്റും ഒക്കെ നടത്തിയിട്ട് എല്ലാം നശിപ്പിച്ച് കളയുന്നല്ലേ. കാമമാശ്രിത്യ ദുഷ്പൂരം ദമ്പമാനാമദാന്യതഃ മോഹാത് ഗൃഹീത സ്വത്ഗ്രാഹാൻ പ്രവർത്തന്തേ അശുചിവ്രത. അടക്കാനാവാത്ത കാമം പൂണ്ടും ദമ്പം, ദുരഭിമാനം എന്നിവയിൽ മുഴുകി വ്യാമോഹിതരുമായ ആസുര സ്വഭാവികൾ ക്ഷണികമായതിൽ ആകൃഷ്ടരായി എന്നും ഹീനമായ കർമ്മങ്ങൾ ചെയ്തു വരുന്നു. ആസുരിക സ്വഭാവികൾ അല്ലെ. ഇവിടെ മഹാരാജാവ് ദശപ്രജാപതിയെ കുറിച്ച് പറയുന്നു അല്ലെ. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും ദശപ്രജാപതി ആ യാഗമൊക്കെ നടത്തുകയുണ്ടായി അല്ലെ. അപ്പൊ അദ്ദേഹം എന്താണ് ആ യാഗത്തില് എല്ലാ ആൾക്കാരെയും ക്ഷണിക്കുകയുണ്ടായി അല്ലെ. എന്നാല് ആ ശിവനെ ക്ഷണിക്കുകയുണ്ടായിരുന്നില്ല. എന്താണ്, ശിവൻ അദ്ദേഹത്തെ വേണ്ട പോലെ ബഹുമാനിച്ചില്ല എന്ന് പറഞ്ഞിട്ടായിരുന്നു. അദ്ദേഹം വന്നപ്പോൾ ശിവൻ അവിടെ നിന്ന് ശിവൻ എന്താണ് ചെയ്യുന്നത്? എപ്പോഴും ഭഗവാനെ കുറിച്ച് ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെ. എപ്പോഴും ഭഗവാന്റെ നാമം ജപിച്ച് ഭഗവാനെ കുറിച്ച് ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെ. അപ്പൊ എന്താണ് അതിൽ മുഴുകിയിരിക്കുകയായിരുന്നു. എന്നാല് ഈ എന്താണ് ദശനെ വേണ്ട പോയ രീതിയിൽ ബഹുമാനിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ദശൻ ആ ശിവനെ ക്ഷണിക്കുകയുണ്ടായിരുന്നില്ല അല്ലെ. ദശൻ എന്താണ് കരുതിയിട്ടുള്ളത്? ദശന്റെ മകളായ സതിയുടെ ഭർത്താവാണ് എന്ന നിലയിലാണ് ദശൻ കരുതിയത് അല്ലെ. എന്നാല് ശിവൻ എന്താണ് ആ സംഹാര കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന എല്ലാ ഭൗതിക ലോകത്തിന്റെ ഒക്കെ എന്താണ് ആധിപത്യം വഹിക്കുന്നതാണ് അല്ലെ. ഭൗതിക ലോകത്തിന്റെ അധിപൻ ശിവനും ദുർഗയും ഒക്കെയാണ് അല്ലെ. അപ്പൊ ആ ശിവനെ തന്റെ മകളുടെ ഭർത്താവ് എന്ന നിലയിലാണ് കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വേണ്ടത്ര ബഹുമാനിച്ചില്ല എന്ന് പറഞ്ഞിട്ട് ക്ഷണിച്ചില്ല അല്ലെ. എന്നാല് ആ സതീദേവിക്ക് പോകണമെന്ന് തന്നെ ഉണ്ടായിരുന്നു ആ യാഗത്തിൽ പങ്കെടുക്കണം അല്ലെ. അങ്ങനെ ശിവൻ വേണ്ട എന്ന് വിലക്കിയിട്ടും സതീദേവി പോവുകയുണ്ടായി അല്ലെ. അങ്ങനെ അവിടെ വെച്ചിട്ട് ആ ശിവനെയൊക്കെ അപമാനിക്കുന്ന രീതിയിൽ പറയുകയുണ്ടായി. അതിലൊക്കെ വിഷമിച്ചിട്ട് ആ സതീദേവി അവിടെ വെച്ചിട്ട് ആ ആത്മാഹുതി ചെയ്യുകയുണ്ടായി. അങ്ങനെ അത് അറിഞ്ഞ ശിവൻ അവിടെ പോയിട്ട് ശിവനും ശിവന്റെ ഭൂതഗണങ്ങളും പോയിട്ട് അവിടെയുള്ള ആ യജ്ഞങ്ങളൊക്കെ അലങ്കോലമാക്കി, എല്ലാം ആ യാഗമൊക്കെ മുടക്കി, എല്ലാം അവിടെയുള്ള എല്ലാം അശുദ്ധമാക്കി ഇടുകയുണ്ടായി. അപ്പോ അവസാനം ആ ദശന്റെ തല അറുക്കുകയും ചെയ്തു. എന്നാൽ ആ യാഗങ്ങൾ പൂർത്തീകരിച്ചില്ലെങ്കിൽ അതിൽ നിന്നുള്ള ആ ഭവിഷ്യത്തുകളൊക്കെ വിചാരിച്ചിട്ട് ദശനെ ഒരു ആടിന്റെ തല വെച്ച് ആ യാഗം പൂർത്തീകരിക്കാൻ അനുവദിക്കുകയുണ്ടായി. ഇദ്ദേഹത്തിന്റെ ദുരഭിമാനം അല്ലെ. താനാണ് ഏറ്റവും വലുത് എന്നുള്ള അല്ലെ, എന്നെ എല്ലാവരും ബഹുമാനിക്കണം, അതൊക്കെയുള്ള ആ വിചാരം അല്ലെ. അനേകം അസുരന്മാരെ കുറിച്ച് നമുക്കറിയാം അല്ലെ. അവരെല്ലാം ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്ദ്രിയ സന്ദർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യമെന്നവർ കരുതുന്നു. അക്കാരണത്താൽ ജീവിതാവസാനം വരെയും അളവറ്റ വ്യാകുലതയോടെ കഴിഞ്ഞുകൂടേണ്ടതായും വരുന്നു. അനേകായിരം ആഗ്രഹങ്ങളുടെ വളക്കെട്ടിലകപ്പെട്ട കാമക്രോധങ്ങൾക്ക് അധീനരായി സുഖഭോഗങ്ങൾക്കായി അന്യായമായിട്ടെങ്കിലും അവർ ധനം സമ്പാദിക്കുന്നു. ആസുര സ്വഭാവികൾ അല്ലെ. എങ്ങനെയായാലും ഏത് തരത്തിലായിട്ടും ധനം സമ്പാദിക്കുന്നു അല്ലെ. നമുക്കിവിടെ കംസനെ കാണാം അല്ലെ. കംസൻ എങ്ങനെയാണ് രാജാവായിട്ടുള്ളത്? തന്റെ പിതാവായിട്ടുള്ള ഉഗ്രസേനെ പിടിച്ചിട്ട് തുറങ്കലിൽ അടച്ചിട്ടാണ് രാജാവായത് അല്ലെ. സ്വന്തം അച്ഛനെ പിടിച്ച് തുറങ്കലിൽ അടച്ചിട്ടാണ് കംസൻ രാജാവായിട്ടുള്ളത് അല്ലെ. നമുക്ക് ഇവിടെ കാണാം, ഈ പിക്ചറിൽ നമ്മൾ മുന്നേ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ. വസുദേവരുടെയും ദേവകിയുടെയും വിവാഹം നല്ല രീതിയിൽ നടത്തിക്കൊടുത്തല്ലേ. അവരെ രഥത്തില് കുറെ സമ്മാനങ്ങളൊക്കെ നൽകി യാത്രയാക്കുന്നു അല്ലെ. കംസൻ തന്നെ തേരോടിക്കുന്നു അല്ലെ. അപ്പോഴാണ് ഒരു അശരീരികളൊക്കെ ഉണ്ടായത്. 8ാമത്തെ പുത്രൻ നിന്നെ വധിക്കുമെന്ന് കംസനോട് പറയുകയുണ്ടായി. അപ്പോഴത്താണ് കംസന്റെ യഥാർത്ഥ ആസുരികമായിട്ടുള്ള സ്വഭാവം വന്നത് അല്ലെ. തന്റെ സ്വന്തം സഹോദരിയെ മുടിക്കത്തിൽ പിടിച്ചിട്ട് വധിക്കാനും ഉണ്ടായി അല്ലെ. എന്നാല് ആ വസുദേവരെ അതിൽ നിന്ന് തടയുകയുണ്ടായി അല്ലെ. പുത്രന്മാരല്ലേ, മക്കളല്ലേ, നിന്നെ വധിക്കുക, എല്ലാ മക്കളെയും ജനിച്ച ഉടനെ തന്നെ നിന്റെ മുന്നിൽ എത്തിച്ചു കൊള്ളാം എന്ന് പറഞ്ഞിട്ട് തൽക്കാലത്തേക്ക് അവിടെ നിന്ന് വിട്ടല്ലേ. എന്നാലും ജയിലിൽ പിടിച്ച് കാരാഗ്രഹത്തിൽ പിടിച്ച് അടക്കിയുണ്ടായി അല്ലെ. അപ്പൊ അവരെ അടച്ച കാരാഗ്രഹം, ആ ഭഗവാന് ജനിച്ചിട്ടുള്ള ആ കാരാഗ്രഹം, അതൊക്കെ നമുക്ക് ഇപ്പോഴും വൃന്ദാവനത്തിൽ ആ മധുരയിൽ പോയി കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. ശ്രീകൃഷ്ണ ജന്മസ്ഥാനം പറഞ്ഞിട്ട് ഇപ്പോഴും അതൊക്കെ അവിടെ നിലനിൽക്കുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ പോയാൽ കാണാൻ സാധിക്കും ഈ കംസന്റെ കാരാഗ്രഹമൊക്കെ.
അസുര സ്വഭാവി ഇങ്ങനെ വിചാരിക്കും, ഇന്നെനിക്ക് ഇത്രയേറെ ധനമുണ്ട്, എന്റെ പദ്ധതികൾ അനുസരിച്ച് ഞാൻ ഇനിയും ധനമാർജിക്കും. ഇത്രയേറെ ധനം എനിക്ക് ഇപ്പോഴുണ്ട്, അത് ഭാവിയിൽ കൂടി കൂടി വരികയും ചെയ്യും. ഇയാൾ എന്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു. ഇനിയുള്ള ശത്രുക്കളെ ഞാൻ കൊല്ലും. ഞാൻ എല്ലാറ്റിനും ഉടമയാണ്, ഞാൻ സുഖിയാണ്, എല്ലാം തികഞ്ഞവനും ബലവാനും സന്തുഷ്ടനും സമ്പന്നനുമാണ്. കുലീനരായ ബന്ധുക്കളുണ്ട് എനിക്ക്, എന്നോളം ശക്തിമാനും സന്തോഷവാനുമായി ആരുണ്ട്? ഞാൻ യാഗങ്ങളെ അനുഷ്ഠിക്കും, ദാനം ചെയ്യും, സന്തോഷിക്കും എന്നെല്ലാം ഓർത്ത് അവർ അജ്ഞാനത്താൽ മോഹിതരാകും. അപ്പൊ അസുര സ്വഭാവികള് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് വിചാരിക്കുക അല്ലെ. എല്ലാറ്റിന്റെയും എന്താണ് ഉടമ ഞാനാണ് എന്നാണ് അസുര സ്വഭാവികൾ വിചാരിക്കുക അല്ലെ. നമ്മൾ ആ ഹിരണ്യകശിപുവിനെ കുറിച്ചൊക്കെ പറയുകയുണ്ടായി അല്ലെ. ഹിരണ്യകശിപു എന്താണ് എല്ലാറ്റിന്റെയും എന്താണ് ഉടമ ഞാനാണ് അല്ലെ, എന്റെ നാമമാണ് ജപിക്കേണ്ടത് എന്നൊക്കെയാണ് പറഞ്ഞത്. ഹിരണ്യകശിപു നാമം അങ്ങനെ ജപിക്കണം എന്ന് പറഞ്ഞാല് അല്ല, ഭക്തപ്രഹ്ലാദൻ എന്താണ് ഭഗവാനെ കുറിച്ചാണ്, ഭഗവാന്റെ തിരുനാമമാണ് ജപിച്ചിട്ടുണ്ടായിരുന്നത് എന്തല്ലേ. അപ്പൊ അങ്ങനെയുള്ള അസുര സ്വഭാവികൾ പലതരത്തിലുള്ള മോശം കാര്യങ്ങൾ ചെയ്യുന്നല്ലേ. നമുക്കറിയാം ആ കൗരവ സഭയിൽ വെച്ചിട്ട് ആ ദുശാസനൻ ദ്രൗപദിയുടെ ആ വസ്ത്രാക്ഷേപം നടത്തുകയുണ്ടായി അല്ലെ. ഭഗവാൻ അവിടെ വന്നിട്ട് സംരക്ഷിക്കുകയുണ്ടായി അല്ലെ. അവര് എല്ലാ ഗുരുജനങ്ങളും എന്താണ് ആ അമ്മാവന്മാരും അങ്ങനെയുള്ള എല്ലാ അവരൊക്കെ ഇരിക്കുന്ന ആ സഭയിൽ വെച്ചിട്ട് ആ ദ്രൗപദിയെ വസ്ത്രാക്ഷേപം ചെയ്യുകയുണ്ടായി അല്ലെ. ഭഗവാൻ അവിടെ വന്നു അല്ലെ. എങ്ങനെയാണ് വിളിച്ചത്? ഭഗവാന്റെ നാമമാണ് വിളിച്ചത് അല്ലെ. ഇവിടെ നിങ്ങൾക്ക് കാണാം പിക്ചറിൽ 2 കൈകളും ഉയർത്തിക്കൊണ്ട് അല്ലെ. അതാണ് ശരണാഗതി നമസ്കാരം എന്ന് പറയും. നമ്മള് വെള്ളത്തിലൊക്കെ മുങ്ങിത്താഴുമ്പോ എന്താ ചെയ്യാ? 2 കൈകളും ഉയർത്തിയിട്ട് അവിടുന്ന് രക്ഷപ്പെടുത്താൻ പറയും അല്ലെ. അപ്പൊ അതാണ് ശരണാഗതി നമസ്കാരം എന്ന് പറയും. അതാണ് 3 തരത്തിലുള്ള നമസ്കാരം ഉണ്ട്. എന്താണ്? ഒന്ന് പഞ്ചാംഗ നമസ്കാരം, എന്താണ് സ്ത്രീകളൊക്കെ ചെയ്യുന്നത്. പിന്നെ ദീർഘ സാഷ്ടാംഗ നമസ്കാരം, ഒരു ദണ്ഡവത് പ്രണാമം, ദണ്ഡവത് നമസ്കാരം നീണ്ടു നിവർന്നിട്ട് എന്താണ് ഉള്ള നമസ്കാരം. പിന്നെ ഇത് ശരണാഗതി നമസ്കാരം, ഭഗവാനെ വേറെ ആരുമില്ല രക്ഷയ്ക്ക്, ഭഗവാൻ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഭഗവാനോട് അപേക്ഷിക്കുന്നു നമ്മളെ ഇവിടുന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി. അതാണ് ശരണാഗതി നമസ്കാരം. ഇസ്കോണിന്റെ ടെമ്പിളിലൊക്കെ പോയവർക്ക് അറിയാം എന്താണ് 2 കൈകളും ഉയർത്തിയിട്ടാണ് ഭഗവാന്റെ തിരുനാമം ജപിക്കുക അല്ലെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്നല്ലേ. എന്താണ് നമ്മള് ഭഗവാന് സറണ്ടറായി എന്നല്ലേ. നമ്മള് ഇപ്പൊ എന്താണ് ഒരു ക്രിമിനലിനൊക്കെ പോലീസ് തോക്ക് ചൂണ്ടി കഴിഞ്ഞാൽ എന്താ ചെയ്യാ? അവര് 2 കൈകളും ഉയർത്തി നിൽക്കും അല്ലെ, സറണ്ടറായി എന്നല്ലേ. പിന്നെ അദ്ദേഹത്തെ ദ്രോഹിക്കില്ല അല്ലെ. അപ്പൊ അതുപോലെ നമ്മളെന്താണ് ഈ ഭൗതിക ലോകത്ത് നമ്മളൊക്കെ ഇവിടെ പെട്ടിട്ടുള്ള അല്ലെ. അപ്പൊ ഇതിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മളും 2 കൈകൾ ഉയർത്തിയിട്ട് ഭഗവാന്റെ തിരുനാമം ജപിക്കണം എന്നാ പറയാ. നമ്മള് ഭഗവാന്റെ തിരുനാമം ജപിക്കുന്ന കൈകൾ മുട്ടിക്കഴിഞ്ഞാല് നമ്മള് കൈകൾ ഇങ്ങനെ ചേർത്ത് മുട്ടുകയാണെങ്കിൽ എന്താണ് നമ്മുടെ പാപങ്ങളൊക്കെ ഇല്ലാതാവും എന്ന് പറയും. നമ്മുടെ കൈ മുട്ടുമ്പോ നമ്മുടെ എന്താണ് ആ തലവരകൾ ഇല്ലാതാവും എന്ന് പറയും. തലയില് ആൾക്കാർ പറയില്ലേ തലവര, എന്താണ് നമ്മുടെ കയ്യിലുള്ള വരയാണ്. നമ്മളിങ്ങനെ ജനിക്കുമ്പോഴേ ഇങ്ങനെ ഉണ്ടാവും അല്ലെ, തലകീഴായിട്ട് നമ്മുടെ കയ്യിലുള്ള വരകളാണ് തലയിൽ എന്ന് പറയും. അപ്പൊ തലവര മാറുന്നു പറയും. എന്താണ് നമ്മള് അങ്ങനെ കൈ മുട്ടുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള പാപങ്ങളൊക്കെ ഇല്ലാതാവും എന്ന് പറയും. നമ്മളിപ്പോ ഒരു മരത്തില് കുറെ കിളികളൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ എന്താണ് നമ്മൾ ആ മരത്തിനെ കുലുക്കി കഴിഞ്ഞാൽ എന്താ ചെയ്യുക? കിളികളൊക്കെ പറന്നു പോകും അല്ലെ. അതേപോലെ നമ്മൾ ഭഗവാന്റെ തിരുനാമം ജപിക്കുമ്പോൾ കൈകൾ മുട്ടുകയാണെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള പാപങ്ങളൊക്കെ പറന്നു പോകും, ഇല്ലാതാവും എന്ന് പറയല്ലേ. നേരത്തെ പറഞ്ഞില്ലേ ഭഗവാന്റെ തിരുനാമത്തിന് നൃത്തം ചെയ്തപ്പോൾ അവർ മദ്യപിച്ചിട്ടായിട്ടും അവർ ക്രമേണ മാറി ഭഗവാന്റെ ഭക്തന്മാരായി മാറി അല്ലെ. അപ്പൊ ഇവിടെ അങ്ങനെ എന്താണ് ആ അസുര സ്വഭാവങ്ങൾ ഇങ്ങനെയുള്ള മോശം കാര്യങ്ങളെ ചെയ്യുക അല്ലെ. കാരണം ആ പാണ്ഡവരൊക്കെ കള്ളച്ചൂത് കളിച്ചിട്ട് തോൽപ്പിക്കുകയുണ്ടായി അല്ലെ. അങ്ങനെയാണ് ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായത് അല്ലെ. അപ്പൊ ഭഗവാൻ അവിടെ സാരിയുടെ രൂപത്തിൽ അവതരിച്ചല്ലേ. ഭഗവാന്റെ തിരുനാമമാണ് വിളിച്ചത് അല്ലെ. ഗോവിന്ദ മാധവ കേശവ എന്നൊക്കെ ഭഗവാന്റെ തിരുനാമമാണ് വിളിച്ചത് അല്ലെ. അതാണ് ഭഗവാന്റെ തിരുനാമത്തില് ഭഗവാൻ ഇരിക്കുന്നു അല്ലെ. നമ്മൾ ഭഗവാന്റെ തിരുനാമം ജപിക്കുമ്പോൾ ഭഗവാൻ നേരിട്ട് വരും. അപ്പൊ എന്താണ് ആ സാരിയുടെ രൂപത്തിൽ ഭഗവാൻ അവതരിച്ചല്ലേ. അങ്ങനെ അതിൽ നിന്ന് സംരക്ഷിക്കുകയുണ്ടായി അല്ലെ. അപ്പൊ ഇതിന്റെ പിന്നില് എന്താണ് ഒരു മുന്നേ ഭഗവാൻ ഒരിക്കല് എന്താണ് മൂർച്ചയുള്ള ആയുധം എടുത്തിട്ട് അതിങ്ങനെ തുടച്ചുകൊണ്ടിരിക്കും. അതിങ്ങനെ വെറുതെ ഒന്ന് ടച്ച് ചെയ്തപ്പോൾ അത് തട്ടിയിട്ട് കൈമുറിയുണ്ടായി. അപ്പൊ ഒന്നിച്ചുള്ള ആൾക്കാരൊക്കെ വൈദ്യരെ വിളിക്കാനും അങ്ങനെ പലതരത്തിൽ അങ്ങോട്ട് ഓടിക്കുണ്ടായി. എന്നാല് അവിടെ ദ്രൗപദി ഉണ്ടായിരുന്നു. എന്താണ് ആ വില കൂടിയ പട്ടുവസ്ത്രങ്ങളൊക്കെ ധരിച്ചിട്ട് അവിടെ ഉണ്ടായിരുന്നു. അല്ല തന്റെ ആ പട്ടു സാരി അത് കീറിയിട്ട് അതിൽ നിന്ന് ഒരു തുണ്ടെടുത്തിട്ട് ഭഗവാന്റെ ആ വിരലിൽ കെട്ടിക്കൊടുക്കുകയുണ്ടായി. അപ്പൊ ഭഗവാൻ അപ്പോഴും പറഞ്ഞു ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല എന്ന് പറഞ്ഞു.
അപ്പൊ എന്താണ് പിന്നീട് അവൻ ഒരു തുണ്ട് തുണിയാണ് ദ്രൗപദി ഭഗവാന് കൊടുത്തത് അല്ലെ. ഭഗവാൻ ആ ദുശാസനും മറ്റുള്ളവരൊക്കെ അഴിച്ചിട്ടും അവര് തളർന്ന് വീഴുകയുണ്ടായി അല്ലെ. അത്രയും ആ സാരിയുടെ രൂപത്തിൽ തുണിയുടെ രൂപത്തിൽ ഭഗവാൻ അവിടെ അവതരിക്കുകയുണ്ടായി. അപ്പൊ ഇങ്ങനെയുള്ള സ്വഭാവികള് എപ്പോഴും എന്താണ് ധനം സമ്പാദിക്കാൻ വേണ്ടിയിട്ട് മോശം മർമ്മത്തിലൂടെയൊക്കെ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്ന അല്ലെ. അല്ല അവർക്കറിയില്ല അല്ലെ ഇതൊക്കെ എന്താണ് ഈ അവരുടെ ആ ശരീരം നശിക്കുന്നതന്നെ ഇല്ലാതാകും അല്ലെ, ഈ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അല്ലെ. അപ്പൊ അവര് അതൊന്നും ഇല്ലാതെ ഇത് എപ്പോഴും ശാശ്വതമായിട്ടുള്ളതാണെന്ന് വിചാരിച്ചിട്ട് അത് ഏതെല്ലാം പലതരത്തിലുള്ള മോശം എന്താണ് വഴിയിലൂടെയൊക്കെ അത് നേടിയെടുക്കുന്ന അല്ലെ. എന്താണ് മറ്റുള്ളവരൊക്കെ അതിനു വേണ്ടിയിട്ട് കൊല്ലുന്നു. യഥാർത്ഥത്തില് എല്ലാറ്റിന്റെ ഉടമയാരാണ്? ഭഗവാനാണ്. നമ്മൾ പഠിച്ചു അല്ലെ. എന്നാല് ഇവരൊക്കെ അജ്ഞാനം കൊണ്ട് അങ്ങനെ എന്താണ് വ്യാമോഹിതരാവുന്നതാണ്. അനേക ചിത്ത വിഭ്രാന്ത മോഹജാല സമാവൃത പ്രസക്ത കാമഭോഗേഷു പതന്തി നരകേഷു ച. ഇങ്ങനെ പലവിധം ആശകളിൽ പിടഞ്ഞും ത്തിന്റെ വലയിൽ കുടുങ്ങി ഇന്ദ്രിയങ്ങളിൽ അത്യാസക്തരായി അവർ നരകത്തിൽ വീഴുന്നു. അപ്പോ ഇങ്ങനെയുള്ള ആസുര സ്വഭാവികളൊക്കെ പലവിധത്തിൽ ആകാംക്ഷകളൊക്കെ പെട്ട് വ്യാമോഹത്തിന്റെ വലയിലൊക്കെ കുടുങ്ങിയിട്ട് ഇന്ദ്രിയ സുഖങ്ങളിലൊക്കെ അത്യാസക്തരായിട്ട് നരകങ്ങളിൽ പോയിട്ട് വീഴുന്നു എന്ന് പറയുന്നു. ഇവിടെ നിങ്ങൾക്ക് കാണാം എന്താണ് ആ ശിശുപാലനാണ്. ശിശുപാലനെ ഭഗവാൻ സുദർശന ചക്രം അയച്ചിട്ട് വധിക്കുകയുണ്ടായി. എന്താണ് രാജസൂയ യുധിഷ്ഠിര മഹാരാജാവ് രാജസൂയ യജ്ഞം നടത്തുമ്പോൾ അവിടെ എന്താണ് ശ്രീകൃഷ്ണ ഭഗവാന് ഏറ്റവും ഉയർന്ന പദവി നൽകി അവിടെ സ്വീകരിച്ചിരുത്തുകയുണ്ടായി അല്ലെ. നമ്മൾ പഠിച്ചു ഭോക്താരാം യജ്ഞ തപസാം സർവലോക മഹേശ്വർ. എല്ലാ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെ ഒക്കെ ഭോക്താവാരാണ്? ഭഗവാനാണ് അല്ലെ. അപ്പൊ ഭഗവാൻ ആ സ്ഥാനം കൊടുക്കണം അല്ലെ. എന്നാൽ ആ എന്താണ് ശിശുപാലൻ അത് സഹിച്ചിട്ടുണ്ടായിരുന്നില്ല അല്ലെ. ശിശുപാലന്റെ ജന്മം മുതലേ ഭഗവാനോട് ശത്രുതയായിരുന്നു. ജനിച്ചപ്പോൾ അദ്ദേഹത്തിന് 4 കൈകളോടുകൂടിയാണ് ജനിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ മാതാവ് ഒരു ജ്യോത്സ്യരെടുത്ത് പോയപ്പോൾ ആ ജ്യോത്സ്യർ പറയുകയുണ്ടായി, ഇദ്ദേഹത്തെ ആരാണോ വധിക്കുന്നത് അവരുടെ മുന്നിൽ എത്തിക്കഴിഞ്ഞാൽ ഇയാളുടെ 2 കൈകളും അപ്രത്യക്ഷമാവുക എന്ന് പറയും. ഒരിക്കല് കൃഷ്ണനെ കാണുന്ന സമയത്ത് ഈ ശിശുപാലന്റെ 4 കൈകളിൽ 2 കൈകള് അപ്രത്യക്ഷമാവുകയുണ്ടായി. അപ്പോഴാ അമ്മക്ക് മനസ്സിലായി ഈ ശിശുപാലനെ വധിക്കുക കൃഷ്ണനാണ്. കൃഷ്ണനോട് അപേക്ഷിക്കുകയുണ്ടായി, എന്റെ മകനെ വധിക്കരുത്. കൃഷ്ണൻ പറഞ്ഞു, എന്താണ് എന്റെ ഭക്തന്മാരെ ദ്രോഹിച്ചു കഴിഞ്ഞാൽ ഞാൻ വധിക്കും, അവരെ അപമാനപ്പെടുത്തിയാൽ ഞാൻ വധിക്കും. എന്നെ 100 വട്ടം എന്താണ് ശിശുപാലൻ തെറി പറഞ്ഞോട്ടെ, കുഴപ്പമില്ല, എന്നാല് അതിൽ കൂടുതലായാൽ ഞാൻ വധിക്കൂ എന്ന് പറയുകയുണ്ടായി. അങ്ങനെ ഈ രാജസൂയ യജ്ഞം നടക്കുന്ന ആ സമയത്ത് എന്താണ് അത്രയും കോപം വന്നിട്ട് എല്ലാവരെയും യുധിഷ്ഠിര മഹാരാജാവിനെ, അർജുനെയും പാണ്ഡവര് എല്ലാവരെയും വഴക്ക് പറയുകയുണ്ടായി. അവരെയൊക്കെ തെറി വിളിക്കുകയുണ്ടായി. ഭഗവാനെയും എന്താണ് വഴക്ക് പറയുകയും തെറി വിളിക്കുകയൊക്കെ ഉണ്ടായി. അങ്ങനെ 100 എന്നുള്ളതൊക്കെ അന്ന് മറന്നുപോയി കോപം കൊണ്ട്. അപ്പൊ അങ്ങനെ ദേഷ്യപ്പെട്ട് അങ്ങനെ പറഞ്ഞപ്പോൾ എന്താണ് ഭഗവാൻ സുദർശനത്തെ അയച്ചിട്ട് ആ ശിശുപാലനെ വധിക്കുകയുണ്ടായി. നിഷേധികളും സ്വയം സംതൃപ്തരുമായി സമ്പത്ത് ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായി അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ പേരിന് ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. അപ്പോൾ ഈ ആസുര സ്വഭാവികള് അവര് എന്താണ് ശാസ്ത്രങ്ങളിൽ പറയാത്ത രീതിയിലുള്ള തപസ്സുകളൊക്കെ ചെയ്യുന്നു അല്ലെ, യജ്ഞങ്ങളൊക്കെ ചെയ്യുന്നു. ഇവിടെ നിങ്ങൾക്ക് കാണാം എന്താണ് ഭസ്മാസുരന്റെ പിക്ചറാണ്. ഭസ്മാസുരൻ തപസ് ചെയ്യുകയുണ്ടായി അല്ലെ. അപ്പൊ ആരാ? ശിവനെ തപസ് ചെയ്തിട്ട് ശിവനെയാണ് പ്രത്യക്ഷപ്പെടുത്തിയത് അല്ലെ. എന്താണ് തന്റെ ആ ശിരസ് തന്നെ പ്രത്യക്ഷപ്പെടാതിരുന്നപ്പോൾ സ്വന്തം ശിരസ് എന്താണ് മുറിച്ചിട്ട് ആ അഗ്നിയിൽ ഹോമിക്കാൻ നോക്കുമ്പോഴാണ് ശിവൻ അവിടെ പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തിന് അനുഗ്രഹങ്ങൾ കൊടുക്കുകയുണ്ടായി അല്ലെ. എന്താണ് വരം ചോദിച്ചത്? ഞാൻ ആരെ തൊട്ട് കഴിഞ്ഞാലും അവരൊക്കെ ഭസ്മമായി തീരണം എന്നല്ലേ ശിവൻ വരം കൊടുക്കുകയുണ്ടായി അല്ലെ. എന്നാൽ ഇത് ശാസ്ത്രത്തിൽ പറയാത്ത രീതിയിലാണ് സ്വന്തം എന്താണ് ശരീരത്തെ നശിപ്പിച്ചുകൊണ്ടുള്ള തപസ്സൊക്കെ അല്ലെ, യജ്ഞങ്ങളൊക്കെ നമ്മൾ പഠിച്ചു. എന്നാല് അദ്ദേഹം അങ്ങനെ കഠിനമായിട്ടുള്ള തപസ് ചെയ്തിട്ട് ശിവനിൽ നിന്നും വരം നേടുകയുണ്ടായി. എന്താണ് ആരെ തൊട്ട് കഴിഞ്ഞാലും ഭസ്മമായി പോട്ടെ അല്ലെ. എന്നാലേ ആസുരൻ ആദ്യം ആരെയാണ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചത്? ശിവനെ തന്നെ അല്ലെ. ശിവന്റെ നേരെ തന്നെ തിരികുകയുണ്ടായി അല്ലെ. അപ്പോ എന്താണ് അങ്ങനെയാണ് ആസുര സ്വഭാവികൾ. ആ വരം നൽകിയ എന്താണ് ആ അദ്ദേഹത്തിന് നേരെ തന്നെ പാഞ്ഞടുക്കുകയുണ്ടായി.
അസുരന്മാർ നിത്യാഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന പരമദിവ്യത്വം പുരുഷനോട് ഈശ്വാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പഴിക്കുന്നു. അപ്പോ അസുരന്മാരുടെ എന്താ കാര്യങ്ങൾ പറയുന്നല്ലേ, ആ വിശേഷണങ്ങൾ എന്താണ്? അവർക്ക് മിഥ്യാഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവയിലൊക്കെ പെട്ടിട്ട് തങ്ങളുടെയും അന്യരുടെയും ശരീരം കൂടുന്ന പരമദിവ്യത്വം പുരുഷനോട് ഈശ്വാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പഴിക്കുന്നു അല്ലെ. നമ്മൾ പഠിച്ചു എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാൻ ഉണ്ട് അല്ലെ, പരമാത്മാവായിട്ട്. അപ്പൊ അതിനൊക്കെ ശരീരങ്ങളൊക്കെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു അല്ലെ. അപ്പൊ നമുക്കിവിടെ കാണാൻ പിക്ചറിൽ എന്താണ്? ഭഗവാൻ ആ മോഹിനി അവതാരം എടുത്തിട്ടുണ്ടായിരുന്നു അല്ലെ. മോഹിനി മൂർത്തിയായിട്ട് പലാഴ് കടഞ്ഞ് അമൃത് കിട്ടിയപ്പോഴത് വീതിച്ചെടുക്കുന്നതിനെ കുറിച്ച് തർക്കമുണ്ടായപ്പോഴേ മോഹിനി മൂർത്തി വന്നിട്ട് അത് വിധിച്ചു നൽകാമെന്ന് പറയുണ്ടായി അല്ലെ. അങ്ങനെ എന്താണ്? ആസുരന്മാരോടൊക്കെ കണ്ണടക്കം പറഞ്ഞിട്ട് ദേവന്മാർക്ക് കൊടുക്കുകയുണ്ടായി അമൃത് അല്ലെ. എന്നാൽ ഇതിലെന്തോ പന്തികേടുണ്ടെന്ന് വെച്ചിട്ട് എന്താണ് അസുരന്മാരിൽ വെച്ചിട്ടുള്ള ഒരു സിംഹകേയൻ എന്ന അസുരൻ ദൈവികമായിട്ടുള്ള വേഷം അണിഞ്ഞിട്ട് ആ ദേവന്മാരുടെ കൂട്ടത്തില് പോയി നിൽക്കുകയുണ്ടായി. അങ്ങനെ അമൃത് വാങ്ങി കഴിച്ചു. അപ്പൊ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സൂര്യചന്ദ്രന്മാര് പറഞ്ഞത് മോഹിനിമൂർത്തി ഇത് അസുരനാണെന്ന് പറയുകയുണ്ടായി അല്ലെ. അങ്ങനെ അദ്ദേഹത്തെ സുദർശനം അയച്ചിട്ട് വധിക്കുകയുണ്ടായി. എന്നാൽ അദ്ദേഹം ആ അമൃത് കഴിച്ചത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ശിരസ് വേറെയായി, മറ്റുള്ള ഭാഗങ്ങള് ഉടല് പോലുള്ള ആ ഭാഗങ്ങള് അത് വേറെയുമായി. എന്നാൽ അമൃത് കഴിച്ചത് കൊണ്ട് അത് മരണം സംഭവിച്ചില്ല. അങ്ങനെ ആ അസുരന്റെ ആ രണ്ട് പാർട്ടാണ് എന്താണ്? രാഹു കേതു എന്ന് പറയുന്നത് അസുരന്റെ രണ്ട് ഇതാണെന്ന് പറയും. എന്താണ്? ശരീരവും തലയും, അതാണ് ആ രണ്ട് ഇതായിട്ട് പറയുന്നത്. അപ്പൊ എന്താണ്? ആ അസുരൻ അമൃത് കഴിച്ചത് കൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ആ സുദർശനം വായിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ രക്തം ഭൂമിയിൽ വീഴുകയുണ്ടായി. അപ്പൊ അത് എന്താണ്? അതാണ് അമൃത് കഴിച്ചത് കൊണ്ട് തന്നെ അത് എന്താണ്? അത്രയും ശക്തിമത്തായതാണ് അല്ലെ. അപ്പൊ എന്താണ്? നമ്മുടെ ആചാര്യന്മാർ പറയുന്നു അതിൽ നിന്നാണ് ഉള്ളി, വെളുത്തുള്ളി അതിന്റെ ഉത്ഭവം എന്ന് പറയും. എന്താണ്? നമ്മളെ ശരീരത്തിലെ ആ സെൽസ് അല്ലെ, എന്താ അതിനെക്കുറിച്ച് നമ്മള് പഠിച്ചിട്ടുണ്ടാവും അല്ലെ. എന്താണ്? റെഡ് സെൽസ്, വൈറ്റ് സെൽസ് എന്നെല്ലാം പറഞ്ഞിട്ട് അല്ലെ. എന്താണ്? ചുവന്ന രക്താണുക്കള്, വെളുത്ത രക്താണുക്കൾ എന്നെല്ലാം പറഞ്ഞിട്ട് അല്ലെ. അപ്പൊ അതുപോലെയാണ് ചുവന്ന ഉള്ളി, വെളുത്ത ഉള്ളി. അത് എന്താണ്? അത് അസുരന്റെ രക്തത്തിൽ നിന്നുണ്ടായതാണെന്ന് പറയും. അഥവാ അത് തമോ ഗുണത്തിലാണെന്ന് പറയും. അതാണ് ആ പൂജക്കൊക്കെ ക്ഷേത്രങ്ങളിലൊക്കെ നിവേദ്യത്തിനൊന്നും ഉള്ളി, വെളുത്തുള്ളി ഉപയോഗിക്കാത്തത്. അത് എന്താണ്? ആയുർവേദ ഔഷധങ്ങളിലൊക്കെ ഉപയോഗിക്കുന്നു. അതെന്താണ്? ഔഷധ മൂല്യമുണ്ട് അല്ലെ. അത് എന്നാല് തമോ ഗുണത്തിലുള്ള ഇതാണ്. അതുകൊണ്ട് ഭഗവാനെ നിവേദ്യങ്ങളൊന്നും ഉണ്ടാക്കുമ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്നില്ല. പിന്നെയും എന്താണ്? ചില വലിയ എന്താണ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലൊക്കെ എയറോനോട്ടിക്കിന്റെ അങ്ങനെയൊക്കെ എടുക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ മെസ്സിലൊക്കെ അവർക്ക് എക്സാം ഒക്കെ ആകുമ്പോൾ ഈ ഉള്ളി, വെളുത്തുള്ളി അവർക്ക് കൊടുക്കില്ല, മെസ്സില് ഒഴിവാക്കും. പറയുന്നത് എന്താണ്? അത് അവരുടെ പഠിക്കാനുള്ള ആ ബുദ്ധിയൊക്കെ ഇല്ലാതെ നശിപ്പിക്കും, അങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ആചാര്യന്മാർ പറയുന്നത്. അതിന്റെ ഫലമായിട്ട് പിന്നെ എന്താണ്? സൂര്യചന്ദ്രന്മാരാണ് പറഞ്ഞു കൊടുത്തത് അല്ലെ. സൂര്യചന്ദ്രന്മാര് എല്ലാറ്റിനും സാക്ഷിയായിട്ട് സൂര്യനും ചന്ദ്രനും ഒക്കെ ഉണ്ട് അല്ലെ. അപ്പൊ ഇതും ഇതിന് സാക്ഷിയായിട്ട് അവർ പറഞ്ഞു കൊടുക്കണ്ടേ. എന്നാൽ അവരോട് അതിന്റെ പക തീർക്കാനായിട്ടാണ് അവരെ വിഴുങ്ങുന്നു. അപ്പൊ അതാണ് പറയുന്നത്. എന്താണ്? ശിരസ് മാത്രമേ ഉള്ളൂ അല്ലെ. അപ്പൊ അത് അവരെ സൂര്യനെയും ചന്ദ്രനെയും വിഴുങ്ങിയാലും നിമിഷ നേരം കൊണ്ട് അവർക്ക് പുറത്തേക്ക് വരാൻ പറ്റും അല്ലെ. ഇത്രയേ ഉള്ളൂ, തലഭാഗം മാത്രമല്ലേ ഉള്ളൂ. അപ്പൊ അതാണ് എന്താണ്? നമ്മൾ സൂര്യഗ്രഹണം, ചന്ദ്രഗ്രഹണം എന്നൊക്കെ പറയുന്നത് ആചാര്യന്മാർ പറയുന്നു. താനേഹം ദിശത ക്രൂരാൻ സംസാരേഷു നരാധമൻ യോനിഷു. ഈർഷാലുക്കളും ദുർബുദ്ധികളുമായ ഈ മനുഷ്യാധമന്മാരെ ഭൗതിക ജീവിത സാഗരത്തിലെ അസുര യോനികളിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. അപ്പൊ ഇങ്ങനെയുള്ള അസുര സ്വഭാവികളൊക്കെ വീണ്ടും വീണ്ടും അസുര ജന്മങ്ങൾ തന്നെ എടുക്കുന്നു അല്ലെ. ഇവിടെ ഈ പിക്ചറില് കാണാം എന്താണ്? ആ 4 കുമാരന്മാർ, ബ്രഹ്മാവിന്റെ പുത്രന്മാരായിട്ടുള്ള ആ 4 കുമാരന്മാർ, അവര്
എന്താണ് ഒരിക്കലും ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട് വൈകുണ്ഠത്തിൽ പോവുകയുണ്ടായി. അപ്പോ അവർ അതുവരെ പരമാത്മരൂപത്തിലാണ് ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് അതിൽ നിന്ന് മാറിയിട്ട് ഭഗവാനെ ആ വിഷ്ണുവിനെ കാണാൻ വേണ്ടിയിട്ട് വൈകുണ്ഠത്തിലേക്ക് പോവുകയുണ്ടായി. അപ്പൊ അവിടെ വൈകുണ്ഠത്തിന്റെ ആ ഗേറ്റ് കീപ്പറായിട്ട് എന്താണ് ദ്വാരപാലകന്മാരായിട്ട് ജയനും വിജയനും അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പൊ ഇതെന്താണ് കാണാൻ ചെറിയ കുട്ടികളാണ് അല്ലെ. അല്ല ഇവര് അത്രയും പരമജ്ഞാനികളായിരുന്നു, ബ്രഹ്മാവിന്റെ പുത്രന്മാരാണ് അല്ലെ. അപ്പൊ അവര് കുട്ടികളുടെ രൂപത്തിലായിരുന്നു എപ്പോഴും, എങ്കിലും അവര് അത്രയും എന്താണ് ആ പരമസത്യത്തെ കുറിച്ചൊക്കെ മനസ്സിലാക്കിയിട്ട് വരുന്ന അത്രയും വലിയ ജ്ഞാനികളായിരുന്നു. അല്ലെ ആ ജയവിജയന്മാർ അവരെ അവിടെ തടഞ്ഞു നിർത്തുകയുണ്ടായി അല്ലെ. അതൊരു മോശപ്പെട്ട കാര്യമാണ് അല്ലെ. അപ്പോ എന്താണ് യഥാർത്ഥത്തില് അവരെ വിടുകയാണ് വേണ്ടത് അല്ലെ. അവര് ആ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയിട്ട് നമ്മൾ പഠിച്ചു അല്ലെ, ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനേതി ശബ്ദം. ബ്രഹ്മൻ പിന്നെ പരമാത്മാവ്, പിന്നെയാണ് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുന്നത് അല്ലെ. അവര് ആ പരമാത്മാവിനെ ധ്യാനിച്ചുകൊണ്ട് പിന്നീട് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയിട്ട് ഭഗവാനെ കാണാനായിട്ട് വന്നത് അല്ലെ. അപ്പൊ ഭഗവാനെ കാണാൻ പോകുന്നതിൽ നിന്ന് തടയുന്നത് എന്താണ്? പാപമാണ് അല്ലെ. അപ്പൊ അങ്ങനെ അവരെ തടയുകയുണ്ടായി. എന്നാലേ അവരുമായിട്ട് തർക്കമുണ്ടാവുകയും അങ്ങനെ അവരെ ശപിക്കുകയും ചെയ്തു. അസുരന്മാരായിട്ടുള്ള നിങ്ങള് എന്താണ് അസുരന്മാരായി പോട്ടെ എന്ന് പറഞ്ഞിട്ട് അവരെ ശപിക്കുകയുണ്ടായി. എന്താണ് ഇങ്ങനെയുള്ള സ്വഭാവം കാണിക്കുന്നത് കൊണ്ട് അല്ലെ. ഭഗവാനെ കാണാൻ തടസ്സം നിൽക്കുന്നത് എന്താണ്? അത് അസുര സ്വഭാവികളാണ് അല്ലെ. അപ്പൊ നിങ്ങൾ അസുരന്മാരായി മാറട്ടെ എന്ന് പറഞ്ഞിട്ട് ശപിക്കുകയുണ്ടായി. അങ്ങനെ എന്താണ് ഭഗവാനും അവിടെ വരികയുണ്ടായി. ഇതൊക്കെ ഭഗവാന്റെ പ്ലാൻ ആയിരുന്നു. ഭഗവാൻ ഇവിടെ എന്താണ് ലീലകൾ ചെയ്യണ്ടെങ്കിൽ അവര് തന്നെ വേണം. വൈകുണ്ഠത്തിൽ നിന്ന് ഭഗവാൻ ഒരു ശത്രുവായിട്ട് വരാൻ അത്രയും യോഗ്യതയുള്ള ആൾക്കാർ വേണം ഭഗവാന് ശത്രുവാകാൻ വേണ്ടിയിട്ട് അല്ലെ. സാധാരണ ജനങ്ങൾക്ക് ഭഗവാന്റെ ശത്രുവാകാൻ കഴിയില്ല. അതിന് ഭഗവാൻ വൈകുണ്ഠത്തിൽ നിന്ന് തന്നെ അവരെ ഇവിടേക്ക് കൊണ്ടുവന്നു. അപ്പൊ എന്താണ് നമ്മൾ കണ്ടിട്ടുണ്ടാവും അല്ലെ, ഭഗവാൻ ലീലകൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. നമ്മൾ കണ്ടിട്ടുണ്ടാവും കുട്ടികളൊക്കെ അല്ലെ പരസ്പരം പോലീസ് കള്ളനായിട്ടൊക്കെ കളിക്കും പണ്ടൊക്കെ അല്ലെ. ഇപ്പൊ ഒന്നും അതൊന്നുമില്ല. എന്നാല് അതുപോലെ തന്നെ ഭഗവാനും എന്താണ് അതുപോലെ ഇവിടെ യുദ്ധം ചെയ്യാനും കളിക്കാനും ഒക്കെ ആൾക്കാർ വേണമായിരുന്നു. അതിന് വൈകുണ്ഠത്തിൽ നിന്ന് തന്നെ ഇവരെ കൊണ്ടുവരാനുള്ള ഒരു സാഹചര്യം ഒരുക്കുകയായിരുന്നു. അപ്പൊ ഭഗവാനും അവിടെ വരികയുണ്ടായി. അപ്പൊ അങ്ങനെ ഭഗവാൻ എന്താണ് ആ കുമാരന്മാരോട് മാപ്പ് ചോദിച്ചു ജയവിജയന്മാർക്ക് വേണ്ടിയിട്ടൊക്കെ. അപ്പോ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന് 100 ജന്മം ഭക്തന്മാരായിട്ട് ഭൂമിയിൽ വസിക്കാം. പിന്നെയോ 3 ജന്മങ്ങൾ അസുരന്മാരായിട്ട് ഇവിടെ കഴിഞ്ഞിട്ട് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് എത്താം. അപ്പൊ ഇതിൽ ഏതാണ് വേണ്ടതെന്ന് ചോദിച്ചു. അപ്പൊ ആ ജയവിജയന്മാർക്ക് ഭഗവാനെ പിരിഞ്ഞ് ഇരിക്കാൻ അത്രയും കാലം 100 ജന്മങ്ങൾ പിരിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് 100 ജന്മങ്ങള് പിരിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് സാധ്യമല്ല. അപ്പൊ അവര് പറഞ്ഞു 3 ജന്മങ്ങൾ മതി. 3 ജന്മം അസുരന്മാരായാലും കുഴപ്പമില്ല, നമുക്ക് അത്രയും കാലം കൂടുതൽ ജന്മങ്ങൾ നമുക്ക് ഭഗവാനെ വേർപെട്ട് നിൽക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഭഗവാൻ അങ്ങനെ എന്താണ് അവർക്ക് അങ്ങനെ 3 ജന്മങ്ങൾ അസുരന്മാരായിട്ട് ആവാൻ വേണ്ടിയിട്ട് ആ കുമാരന്മാർ പറയുകയുണ്ടായി. അപ്പൊ അങ്ങനെയാണ് എന്താണ് ആദ്യത്തെ ജന്മത്തിൽ അവർ സത്യയുഗത്തില് ഹിരണ്യകശിപുമായി, പിന്നീട് ത്രേതായുഗത്തില് എന്താണ് രാവകനും കുംഭകർണനും ആവുകയുണ്ടായി. പിന്നീട് ദ്വാപരയുഗത്തില് നേരത്തെ പറഞ്ഞ ശിശുപാലനും ദണ്ഡഭക്തനും ആവുകയുണ്ടായി. അങ്ങനെ അവര് 3 ജന്മങ്ങള് 3 ജന്മങ്ങളിലും ഭഗവാന്റെ ശത്രുവായിട്ട് വരികയുണ്ടായി. അങ്ങനെ 3 ജന്മങ്ങളിലും ഭഗവാന്റെ കൈകളിൽ തന്നെ അവരെ എന്താണ് സായുജ്യ മുക്തി നേടുകയുണ്ടായി. ശ്രീ ചൈതന്യ ചരിതാമൃതം പറയുന്നു, അവർ തന്നെയാണ് വീണ്ടും സായുജ്യ മുക്തി. അത് ശരിയായ രീതിയിലുള്ള മുക്തിയല്ല, അത് എന്താണ് അതൊരു നമുക്ക് അസ്തിത്വമില്ലാത്ത ഒരു മുക്തിയാണ്. അപ്പൊ അവർ തന്നെ വീണ്ടും എന്താണ് ആ ഭക്തന്മാരായിട്ട് തിരിച്ച് ഭഗവദ്ധാമിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അവരാണ് ജഗായ് മതായി ആയിട്ട് വന്നിട്ടുള്ളതെന്ന് പറയുന്നത്. നമ്മൾ ജഗായ് മതായിയെ കുറിച്ച് പഠിക്കുകയുണ്ടായി അല്ലെ. അപ്പൊ ജഗായ് മതായി അവര് ഈ ജയവിജയന്റെ തന്നെ അവതാരമാണെന്ന് പറയുന്നു. അപ്പൊ അവര് ഇങ്ങനെയാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യം കൊണ്ട് ഭഗവാന്റെ പ്രിയ ഭക്തന്മാരായിട്ട് ഭഗവദ്ധാമിലേക്ക് പോവുകയുണ്ടായി. ആസിറുഞ്യോനിമാപന്ന മൂഢാ ജന്മനി ജന്മനി മാമപ്രാപ്യൈവ കൗന്ദേയ തതോ യാന്ത്യാദമാം ഗതി. ഹേ കുന്തിപുത്ര, ആസുര ജീവിഗണങ്ങളിൽ അനേകം തവണ ജന്മമെടുത്ത ശേഷം ഇത്തരക്കാർ ഒരിക്കലും എന്റെ അടുത്തെത്തുകയില്ല. ക്രമേണ അധികം നീചങ്ങളായ തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടുന്നു. ഇപ്പോ എന്താണ് ഭഗവാനോട് അല്ലെ, ഭഗവാനോട് ശത്രുതയുള്ള ആൾക്കാർ, ഭഗവാന്റെ ശത്രുക്കൾ
ഭഗവാന് വിശ്വാസമില്ലാത്തവരല്ലേ, അങ്ങനെയുള്ളവര് കുറെ ജന്മങ്ങൾ എടുക്കുന്നല്ലേ, അവരെ എന്നിട്ട് ഭഗവാനിലേക്ക് ഒരിക്കലും എന്താണ് തിരിച്ചെത്തുന്നില്ല എന്ന് പറയുന്നല്ലേ, ഭഗവാന്റെ അടുത്തേക്ക് എത്തുന്നില്ല. അവരെന്താ പിന്നെയും ദുഷ്കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് നീചങ്ങളായിട്ടുള്ള തലങ്ങളിലേക്ക് പോകുന്നു അല്ലെ. നമ്മൾ പഠിച്ചു 84 ലക്ഷം ജീവി വർഗങ്ങളുണ്ട് അല്ലെ, പൂന്താനൊക്കെ പറഞ്ഞിട്ടുണ്ട് അല്ലെ, നീച്ചത്ത് പൂച്ചയാകുന്നു അല്ലെ, അങ്ങനെ പറഞ്ഞിട്ടുണ്ട് അല്ലെ. കൃപ കൂടാത്ത എന്താണ് ദോഷങ്ങൾ ചെയ്യുന്ന നിർപഞ്ചത്തിട്ട് കൃമിയായി പിറക്കുന്നവരല്ലേ, എന്താണ് അങ്ങനെ എന്താണ് ദോഷങ്ങൾ മാത്രം ചെയ്യുന്ന ഭരണാധികാരികൾ, അവരൊക്കെ മരിച്ചിട്ടാകുമ്പോൾ എന്താണ് കൃമികളായിട്ട് വരുന്നു അറിയില്ലേ. എന്താണ് നമ്മൾ ശ്രീമദ് ഭാഗവതം പറയുന്നു, ഭഗവാന്റെ ധനം അപഹരിച്ചു കഴിഞ്ഞാൽ നമ്മള് എത്രയോ ജന്മങ്ങള് മലത്തിലുള്ള ഒഴിവായിട്ട് മാറുന്നു പറയുന്നല്ലേ. അപ്പൊ നമുക്ക് എന്താണ് ഭഗവാന്റെ ആ സ്വത്ത്, ഭഗവാന്റെ ധനം ഇതൊക്കെ അപഹരിക്കുന്ന ആൾക്കാരൊക്കെ നമുക്ക് ഇന്ന് കാണാൻ സാധിക്കും അല്ലെ. എന്താണ് പല ആൾക്കാരും എന്താണ് പൊളിറ്റീഷ്യന്മാരും മറ്റുള്ളവരൊക്കെ അങ്ങനെ എന്താണ് അതൊക്കെ കൊള്ളയടിക്കുന്നല്ലേ. അവരെന്താണ് അത് മഹാപാപമാണല്ലേ. അവർ ഇന്ന് ചിലപ്പോൾ സ്വാധീനം കൊണ്ടും അധികാരം കൊണ്ടൊക്കെ ചിലപ്പോൾ രക്ഷപ്പെടും അല്ലെ. എന്നാലും പിന്നീട് എന്താണ് നമ്മുടെ ശാസ്ത്രങ്ങൾ പറയുന്ന പ്രകാരം അവരെ ഇനിയുള്ള ജന്മങ്ങൾ മലത്തിലെ എന്താണ് ആ പുഴുവായിട്ട് കൃമിയായിട്ട് മാറുമെന്ന് ശാസ്ത്രങ്ങൾ പറയുന്നു, ശ്രീമദ് ഭാഗവതം പറയുന്നു. അപ്പൊ ഇവിടെ ആസുര സ്വഭാവികൾ അങ്ങനെ അനേകം തവണ ജന്മം എടുക്കുന്നല്ലേ. എന്നാൽ അതിലൊന്നും ഒരു ഭഗവാനെ കുറിച്ച് ഓർക്കുന്നില്ല. അങ്ങനെ നീചമായിട്ടുള്ള ജന്മങ്ങളിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുന്നു. ത്രിവിധം നരകസ്യേദ്യം ധാരം നാശനമാത്മന കാമ ക്രോധസ്തദാ ലോഭ തസ്മദാത്തേത്രയം ത്യാജേ. നരകത്തിന് കവാടങ്ങൾ 3 ഉണ്ട്: കാമം, ക്രോധം, ലോഭം. ബുദ്ധിയുള്ള എല്ലാവരും ഇവയെ ഉപേക്ഷിക്കണം, കാരണം അവ ആത്മാവിനെ അധപതനത്തിലേക്ക് വഴിതെളിക്കും. പ്രധാനപ്പെട്ടിട്ട് നരകത്തിന് 3 കവാടങ്ങൾ എന്ന് പറയുന്നല്ലേ. നരകത്തിലേക്ക് നമുക്ക് പോകാനുള്ള 3 കവാടങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന് കാമം അല്ലെ, പിന്നെ ക്രോധം, പിന്നെ ലോഭം. ഇത് 3 ഒഴിവാക്കണം എന്ന് പറയുന്നത്. ബുദ്ധിയുള്ള എല്ലാവരും ഇവയെ ഉപേക്ഷിക്കണം എന്ന് പറയുന്നത്. അത് നമ്മുടെ ആത്മാവിന്റെ അധപതനത്തിന് വഴിതെളിക്കും അല്ലെ. നമ്മുടെ ആത്മാവിനെ അധപതനത്തിലേക്ക് നയിക്കുന്നതാണ് ഈ 3 കാര്യങ്ങൾ. ഏതൈർ വിമുക്ത കൗന്ദേയ തമാധാരൈ സ്ത്രീ വിർനരഃ ആചര്യത്യാത്മനാ ശ്രേയ സദോ യാതി പരാം ഗതി. കുന്തിപുത്ര, ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിലെത്തും. അപ്പൊ നമ്മൾ ഈ 3 കാര്യങ്ങൾ ഒഴിവാക്കണം അല്ലെ, കാമ, ക്രോധ, ലോഭം അല്ലെ. അപ്പൊ ഇത് 3 ഒഴിവാക്കി കഴിഞ്ഞാൽ എന്താണ്? ഇതിൽ നിന്നൊക്കെ രക്ഷ ലഭിച്ചു കഴിഞ്ഞാൽ നമ്മള് ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പരമപദത്തിലെത്തും എന്ന് പറയുന്നു. മനുഷ്യൻ കാമം, ക്രോധം, ലോഭം എന്നീ 3 ശത്രുക്കളെ പറ്റി കരുതലോടെ ഇരിക്കണം. ഒരാൾ കാമക്രോധ ലോഭങ്ങളിൽ നിന്ന് എത്ര ഒഴിഞ്ഞു നിൽക്കുന്നുവോ അത്രത്തോളം അയാളുടെ ജീവിതം പരിശുദ്ധമായി തീരും. പിന്നെ വൈദിക സാഹിത്യങ്ങളിൽ പറയുന്ന നിയമനിബന്ധനകളെ അയാൾക്ക് അനുസരിക്കാൻ കഴിയും. മനുഷ്യ ജീവിത നിയന്ത്രണത്തിനുള്ള ഈ പ്രമാണങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ക്രമേണ ആധ്യാത്മിക ഉന്നതിയിലേക്ക് ഉയരാം. ഇങ്ങനെ കൃഷ്ണാവബോധം വരെ എത്താൻ ഭാഗ്യമുണ്ടായവന് വിജയം സുനിശ്ചിതം തന്നെ. അപ്പോ നമ്മൾ ഇതിനൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാ പറയുന്നല്ലേ ഈ 3 കാര്യങ്ങൾ. അപ്പൊ അത് ഒഴിവാക്കുകയാണെങ്കിൽ നമ്മളെ ജീവിതം പരിശുദ്ധമായി തീരുന്നു പറയുന്നു. പിന്നെന്താണ്, നമുക്ക് അത് 3 ഒഴിവാക്കി കഴിഞ്ഞാൽ എന്താണ്, നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറയുന്ന രീതിയിൽ നമുക്ക് എന്താണ് ജീവിക്കാൻ സാധിക്കും അല്ലെ. അങ്ങനെ നമുക്ക് ആധ്യാത്മികമായിട്ട് ഉന്നതിയിലേക്ക് എത്താൻ സാധിക്കുന്നു പറയുന്നത് അല്ലെ. അപ്പൊ അങ്ങനെ നമുക്ക് കൃഷ്ണാവബോധം വരെ എത്താൻ സാധിക്കും അല്ലെ. ഭഗവാനെ കുറിച്ച്, ഭഗവാൻ കൃഷ്ണനാണ് പരമസത്യം എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അല്ലെ. അപ്പൊ ഭഗവാന് വേണ്ടിയിട്ട് സേവനങ്ങൾ ചെയ്യാണ് നമ്മുടെ യഥാർത്ഥമായിട്ടുള്ള ആ ലക്ഷ്യം എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അല്ലെ. ഭഗവാന്റെ അംശമാണ് നമ്മൾ എന്ന് പഠിക്കുന്നത് അല്ലെ. അങ്ങനെ നമ്മൾ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ ചെയ്യുന്നു അല്ലെ. എന്താണ് ഭഗവാന്റെ ഭക്തിത സേവന പ്രവർത്തനങ്ങൾ ചെയ്യുന്നു അല്ലെ. അപ്പോ അങ്ങനെ ചെയ്യുന്നവർക്ക് എന്താണ് വിജയം സുനിശ്ചിതമാണെന്ന് ഇവിടെ പറയുന്നത് അല്ലെ. ഈ കൃഷ്ണാവബോധം നമ്മൾ ചെയ്യുന്ന ഈ ഭക്തിത സേവനങ്ങൾ അത് നമുക്ക് തിരിച്ച് ഗോലോകത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള എന്താണ് ആ പ്രക്രിയയാണ് അല്ലെ. അപ്പോ പ്രഭുപാദർ പറയുന്നു ഈ കൃഷ്ണാവബോധ പ്രസ്ഥാനം എന്ന് പറയുന്നത് അത് ഗോലോകത്തേക്കുള്ള ഒരു വിമാനമാണെന്ന് പറയുന്നു. അപ്പൊ നിങ്ങള് എന്താണ് അതില് കയറിയിരിക്കും അല്ലെ, അത് തീർച്ചയായിട്ടും അവിടേക്ക് തന്നെ എത്തും. അപ്പൊ എന്താണ് നമുക്ക് എന്താണ് ടിക്കറ്റ്, അതിനു വേണ്ടിയിട്ടുള്ള ടിക്കറ്റാണ് ഭഗവാന്റെ തിരുനാമം അല്ലെ. ഹരേ കൃഷ്ണ
കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം അല്ലെ. തീർച്ചയായിട്ടും ഗോലോകത്തിൽ തന്നെ എത്തും. നമ്മള് വഴിയിൽ ഇറങ്ങിപ്പോവാതിരുന്നാ മതി അല്ലെ. നമ്മള് എന്താണ് പൂർണ്ണ വിശ്വാസം ഉണ്ടായിരിക്കണം നമ്മളൊരു ഫ്ലൈറ്റിൽ കയറി കഴിഞ്ഞാല്, നമ്മളിപ്പോ ഗൾഫിൽ എവിടെയെങ്കിലും ദുബൈയിലൊക്കെ പോകണ്ടെങ്കിൽ നമ്മൾ അവിടെ കയറിയിരിക്കും അല്ലെ. നമ്മൾ അവിടെ പോയിട്ട് പലരിനോട് ചോദിക്കോ, ഇത് അവിടെ തന്നെ പോവില്ലേ, ഇത് അവിടെ എത്തില്ലേ എന്നൊക്കെ ചോദിക്കോ? ഇല്ല അല്ലെ. നമുക്ക് ആ പൈലറ്റിൽ വിശ്വാസമുണ്ട് അല്ലെ. നമ്മള് അവിടെ ഇരിക്കും നല്ല വിശ്വാസത്തോടെ അല്ലെ. അപ്പൊ അതേപോലെ കൃഷ്ണാബോധത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കണം. എന്താണ് തീർച്ചയായിട്ടും നമ്മളെ ഭഗവദ്ധാമിലേക്ക് എത്തിക്കും അല്ലെ. ഏറ്റവും ഈസി ആയിട്ടുള്ള വഴിയാണ് ഭഗവാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. നമുക്ക് മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യല് പ്രയാസമാണ് അല്ലെ. യജ്ഞങ്ങൾ ചെയ്യലും ധ്യാനങ്ങൾ ചെയ്യലും തപസ് ചെയ്യലും ഇതൊക്കെ വളരെ പ്രയാസം പിടിച്ചതാണ്. അല്ലെ ഭഗവാന്റെ തിരുനാമം ജപിച്ചിട്ട് നമുക്ക് അത്രയും സുഖമായിട്ട് നമുക്ക് ഭഗവദ്ധാമിൽ എത്തിച്ചേരാൻ സാധിക്കും. ശാസ്ത്രവിധിമുത്സൃജ്യ വർത്തതേ കാമകാരദഃ ന സ സിദ്ധിമവാപ്നോതി ന സുഖം ന പരാം ഗതി. ശാസ്ത്രവിധങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖം പോലുമോ നേടാനാവില്ല. അപ്പൊ നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറയുന്ന വാക്കുകൾ അത് കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് ഒരിക്കലും പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖം പോലുമോ നേടാനാവില്ല എന്ന് പറയുന്നു. അപ്പോ നമ്മുടെ ശ്രീമദ് ഭാഗവത്തില് ആ കലിപുരുഷനെ കുറിച്ച് പറയുന്നു. കലി വസിക്കുന്ന 4 സ്ഥലങ്ങളെ കുറിച്ച് പറയുന്നു. അവിടേക്കാണ് പരീക്ഷിത്ത് മഹാരാജാവിന്റെ അടുത്ത് കലിപുരുഷൻ വസിക്കാനുള്ള 4 സ്ഥലങ്ങള് പറയുകയുണ്ടായി. ഒന്നടിയാണ് ആ മൃഗങ്ങളെ കശാപ്പ് ചെയ്യുന്ന സ്ഥലം, പിന്നെ ചൂതാട്ടം നടക്കുന്ന സ്ഥലം, പിന്നെ ലഹരി വസ്തുക്കൾ മദ്യപിക്കുന്നതൊക്കെ സ്ഥലം, അങ്ങനെയുള്ള ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്ന സ്ഥലം, പിന്നെ അവിഹിതമായിട്ടുള്ള ബന്ധങ്ങൾ നടക്കുന്ന സ്ഥലം. അപ്പൊ ഇങ്ങനെയുള്ള 4 സ്ഥലങ്ങളിലാണ് കലിപുരുഷനോട് പോയിട്ട് നിന്നൊള്ളാൻ വേണ്ടിയിട്ട് പരീക്ഷിത്ത് മഹാരാജാവ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ആ പരീക്ഷത്തിന്റെ ഭരണകാലത്ത് പരീക്ഷത്തിന്റെ ആ രാജ്യത്തില് അവിടെ ഇങ്ങനെയുള്ള അധർമ്മങ്ങളൊന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് കലിപുരുഷന് അവിടെ ഒന്നും വസിക്കാനും സാധിക്കുകയുണ്ടായില്ല. അവസാനമാണ് എനിക്ക് വേറൊരു സ്ഥലം കൂടി പറഞ്ഞു തരണം എന്ന് പറയുകയുണ്ടായി. അങ്ങനെയാണ് കലിപുരുഷനോട് പറയുന്നത് അമിതമായിട്ട് ധനം, അമിതമായിട്ട് സ്വർണം ഉള്ളിടത്ത് നീ പോയി വസിച്ചോളൂ എന്ന് പറയല്ലേ. അപ്പോ അന്നത്തെ പരീക്ഷത്തിന്റെ കാലത്ത് ഇതൊന്നും സംഭവിച്ചില്ല, ഈ അധർമ്മങ്ങളൊന്നും എവിടെയും ഉണ്ടായിരുന്നില്ല. എന്നാൽ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഈ അധർമ്മങ്ങൾ മാത്രമേ നടക്കുന്നുള്ളൂ അല്ലെ. മൃഗങ്ങളെ കശാപ്പ് ചെയ്യുന്നു, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നു അല്ലെ, പിന്നെന്താണ് ചൂതാട്ടങ്ങൾ നടക്കുന്നു അല്ലെ, പിന്നെന്താണ് അവിഹിതമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ നടക്കുന്നു അല്ലെ. ഇതൊക്കെ ഇന്ന് എല്ലായിടത്തും നടക്കുന്നു അല്ലെ. അപ്പൊ ഇതിൽ നിന്നൊക്കെ നമ്മൾ മോചനം നേടുന്ന പറയുന്നത് ശാസ്ത്രങ്ങളിൽ പറയാത്ത രീതിയാണ് ഇതൊക്കെ അല്ലെ. ഇതൊക്കെ പാപകർമ്മങ്ങളാ അല്ലെ. ഓരോ കാര്യങ്ങളും നമ്മളെ പലതരത്തിലുള്ള ആ മൃഗങ്ങളെ കൊല്ലുമ്പോൾ നമ്മുടെ ദയ ഇല്ലാതാവുന്നു അല്ലെ. നമ്മുടെ ഒരു വാക്യമുണ്ട്, നമ്മളൊരു മൃഗത്തിനെ അറക്കുന്നത് കാണുമ്പോൾ, മൃഗത്തിനെ കൊല്ലുന്നത് കാണുമ്പോൾ നമ്മുടെ കണ്ണിൽ നിന്നാണ് വെള്ളം വരുന്നുണ്ടെങ്കിൽ നമ്മളൊരു യഥാർത്ഥ മനുഷ്യനാണ് അല്ലെ. അല്ലെങ്കിൽ നമ്മുടെ നാവിൽ നിന്നാണ് വെള്ളം വരുന്നുണ്ടെങ്കിലോ നമ്മളൊരു അസുരനാണെന്ന് പറയും. നമുക്കറിയാം അല്ലെ, എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാനുണ്ട്, പരമാത്മാവായിട്ട് അല്ലെ. നമുക്കൊരു ജീവിയെ കൊല്ലാനുള്ള അനുവാദമില്ല അല്ലെ. അപ്പൊ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് കലിപുരുഷൻ വസിക്കുന്നത്. അപ്പൊ നമ്മൾ ഇതൊക്കെ ഒഴിവാക്കണമെന്ന് ശാസ്ത്രങ്ങൾ പറയുന്നത്. ദയയില്ലാതാവും. എന്താണ് ഗാംബ്ലിങ്, ചൂതാട്ടം നടത്തുമ്പോൾ നമ്മുടെ സത്യസന്ധതയൊക്കെ ഇല്ലാതാവും അല്ലെ. പിന്നെന്താണ് ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ബുദ്ധി നശിക്കുന്നു. പിന്നെ അവിഹിതമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നിടത്ത് പരിശുദ്ധത ഇല്ലാതാവുന്നു അല്ലെ. നമ്മളെ ശുചിത്വം, തപസ്യ ഇതൊക്കെ ഇല്ലാതാവുന്നു. അപ്പൊ ഇതൊക്കെ വിലക്കിയിട്ടുണ്ട് ശാസ്ത്രങ്ങള്, ഇതൊക്കെ വിലക്കിയിട്ടുണ്ട്. ഇതൊന്നും പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ. അപ്പൊ കലിയുഗത്തിൽ ഇത്രയും പരീക്ഷത്ത് മഹാരാജാവിന്റെ കാലഘട്ടത്തിൽ കലിപുരുഷന് ഇവിടെ ഒന്നും വസിക്കാൻ സ്ഥലമുണ്ടായില്ല അല്ലെ. നമ്മുടെ ഇന്നത്തെ ഈ ലോകത്തിൽ ഇത് മാത്രമേ നടക്കുന്നുള്ളൂ അല്ലെ. അപ്പൊ കലിക്ക് എല്ലായിടത്തും വസിക്കാം. അതാണ് ഈ കാലത്ത് ലോകത്തിൽ മുഴുവൻ അക്രമങ്ങളും അനീതിയും എല്ലാം നടക്കുന്നത് അല്ലെ.
എന്താണ് എല്ലായിടത്തും കലിപുരുഷൻ വസിച്ചിരിക്കുന്നു. ഇത് നമ്മുടെ എന്താണ് ശാസ്ത്രങ്ങളിൽ യമ നിയമങ്ങൾ എന്ന് പറയും. 4 തരത്തിലുള്ള യമ നിയമങ്ങൾ. എന്താണ് എന്താണ് മൃഗങ്ങളെ കൊല്ലുക, പിന്നെ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുക, പിന്നെ എന്താണ് ചൂതാട്ടം നടത്തുക, വിഹിതമായിട്ടുള്ള ബന്ധങ്ങൾ തുടങ്ങി ഇത് ഒഴിവാക്കണം എന്ന് പറയും. നമുക്ക് ആത്മീയമായിട്ട് പുരോഗതി പ്രാപിക്കണമെങ്കിൽ ഈ 4 കാര്യങ്ങൾ ഒഴിവാക്കണം എന്ന് പറയും. അപ്പൊ ഈ നമ്മള് ദൈവികമായിട്ടുള്ള ആസുരികമായിട്ടുള്ള ഗുണങ്ങളെ കുറിച്ചിട്ടാണ്, ആ ഭാവങ്ങളെ കുറിച്ചിട്ടാണ് നമ്മൾ ഈ അധ്യായത്തിൽ പഠിച്ചത് അല്ലെ. ഇതില് എന്താണ് ഓരോ കാലഘട്ടത്തിലും എന്താണ് ദേവന്മാരും അസന്മാരും ആ സത്യയുഗത്തില് ആ ഹിരണ്യാക്ഷൻ ഭൂമിയെ എടുത്തിട്ട് ആ ഗർഭോദക സമുദ്രത്തിൽ കൊണ്ടുപോയി ഒളിപ്പിക്കുകയുണ്ടായി അല്ലെ. അപ്പൊ വരാഹമൂർത്തിയായിട്ട് ഭഗവാൻ തന്നെ അവതരിക്കുകയുണ്ടായി അല്ലെ. അപ്പൊ രണ്ടും 2 ഗ്രഹങ്ങളിലായിരുന്നു സത്യയുഗത്തിൽ. പിന്നീട് അത് ത്രേതായുഗത്തിലായപ്പോഴോ 2 രാജ്യങ്ങളിലായി. ശ്രീരാമചന്ദ്ര ഭഗവാനും രാവണനും അല്ലെ. രാവണൻ ലങ്കയിൽ അല്ലെ, ഇന്നത്തെ ശ്രീലങ്ക എന്താണ് ശ്രീചന്ദ്ര 2 രാജ്യങ്ങളിലായിരുന്നു. പിന്നീട് ദ്വാപരയുഗമായപ്പോഴേ ഈ ആസുരന്മാരും എന്താണ് ദൈവിക ഗുണങ്ങളുള്ളവരും ആസുരിക ഗുണങ്ങളുള്ളവരും ഒരേ കുടുംബത്തിൽ തന്നെയായി. ദ്വാപരയുഗമായപ്പോഴേ എന്താണ് ആ കുരുവംശം അല്ലെ. കുരുവംശം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കൗരവരും പാണ്ഡവരും ഒക്കെ ഉൾപ്പെട്ടിട്ടുള്ളതാണ് കുരുവംശം. ആ കുരുവംശത്തിൽ തന്നെ ഒരു ഭാഗത്ത് അധർമ്മികള് അല്ലെ, മറുഭാഗത്ത് ധർമ്മത്തിന്റെ വശത്ത് നിൽക്കുന്ന പാണ്ഡവരും കൗരവ വശം അല്ലെ, അത് അധർമ്മത്തിന്റെ വശത്തുള്ളവരുമായിരുന്നു അല്ലെ. ആസുരികമായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്തവരുമായിരുന്നു. കലിയുഗമായപ്പോഴെന്താ സംഭവിച്ചത്? കലിയുഗത്തിൽ ഈ 2 ഗുണങ്ങളും ഒരാളുടെ ഉള്ളിൽ തന്നെ വന്നു. നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ദൈവികമായിട്ടുള്ള ഗുണങ്ങളും ആസുരികമായിട്ടുള്ള ഗുണങ്ങളും ഒരാളുടെ ഉള്ളിൽ തന്നെ വന്നു. അപ്പൊ നമുക്ക് കാണാം, നമുക്ക് പലപ്പോഴും എന്താണ് ചിലപ്പോഴൊക്കെ നല്ല സന്തോഷം തോന്നും അല്ലെ, ചിലപ്പോഴൊക്കെ കോപം തോന്നും, ദേഷ്യം തോന്നും അല്ലെ. അപ്പൊ ഈ 2 ഗുണങ്ങളും നമ്മുടെ ഉള്ളിൽ തന്നെയാണുള്ളത് അല്ലെ. നമ്മൾ ആ മനസ്സിനെ കുറിച്ചൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ പറഞ്ഞല്ലേ, രണ്ടും എന്താണ്, മനസ്സാണ് നമ്മുടെ ശത്രുവും മിത്രവും അല്ലെ. അപ്പൊ അതേപോലെ നമ്മുടെ ദൈവികമായിട്ട് ഗുണങ്ങളും നമ്മുടെ ഉള്ളിലുണ്ട്, ആസുരികമായിട്ടുള്ള ഗുണങ്ങളും നമ്മുടെ ഉള്ളിലുണ്ട് അല്ലെ. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? പതുക്കെ പതുക്കെ ആസുരികമായിട്ടുള്ള ഗുണങ്ങളെയൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ ദൈവികമായിട്ടുള്ള ഗുണങ്ങൾ വളർത്തിയെടുക്കണം അല്ലെ. ഭഗവാൻ നേരത്തെ ആദ്യത്തെ ശ്ലോകങ്ങൾ പറഞ്ഞ പോലുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തണം. അങ്ങനെ നമുക്കും ദൈവികമായിട്ടുള്ള ഗുണങ്ങൾ വളർത്തിയെടുക്കാം അല്ലെ. അർജുനൻ ദൈവികമായിട്ടുള്ള ഗുണത്തോടെയാണ് ജനിച്ചത് അല്ലെ. അപ്പൊ അർജുനന് ഇതൊന്നും ബാധകമല്ല, നമുക്കൊക്കെ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇത് പറഞ്ഞു തരുന്നത്. തസ്മാശാസ്ത്രം പ്രമാണം തേ കാര്യകാര്യാവ്യവസ്ഥിതോ ജ്ഞാത്വാ ശാസ്ത്രവിധാനോക്തം കർമ്മ കർത്തുമിഹാർഹസി. എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്ന് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ മനസ്സിലാക്കണം. ഈ നിയമനിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം മാത്രം പ്രവർത്തിക്കുക. തന്മൂലം ക്രമേണ ഉന്നതി പ്രാപിക്കും. അപ്പോ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ നമ്മൾ എങ്ങനെ പഠിക്കണം എന്ന് പറയുന്നത് ശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കണം എന്ന് പറയുന്നത് അല്ലെ. ഈ നിയമനിബന്ധനയൊക്കെ പഠിച്ചറിഞ്ഞ ശേഷം മാത്രം പ്രവർത്തിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഉന്നതി പ്രാപിക്കാൻ സാധിക്കും. ഭഗവത്ഗീതയിലൂടെ കൃഷ്ണനെ അറിയുകയും കൃഷ്ണാബോധം ഉൾക്കൊള്ളുകയും ചെയ്ത് മുഴുവൻ വേദസംഹിതകൾക്ക് നൽകാവുന്നത്ര അത്യുത്കൃഷ്ടമായ ജ്ഞാനമത്രയും നേടിക്കഴിഞ്ഞു. ശ്രീ ചൈതന്യ മഹാപ്രഭു ഈ പ്രക്രിയ അത്യന്തം ലളിതമാക്കിയിട്ടുണ്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരി ഹരി എന്ന മഹാമന്ത്രം ജപിക്കുവാനും ഭഗവത് സേവനത്തിൽ ഭക്തിപൂർവ്വം ഏർപ്പെടാനും ഭഗവത് പ്രസാദം ഭക്ഷിക്കാനുമാണ് അദ്ദേഹം ജനങ്ങളോട് ഉപദേശിച്ചിട്ടുള്ളത്. ഭക്തി സാധനകളിൽ നേരിട്ട് ഏർപ്പെട്ടിരിക്കുന്ന ഒരാൾ വൈദിക സാഹിത്യങ്ങൾ വേണ്ടും വണ്ണം പഠിച്ചിട്ടുണ്ടെന്ന് അറിയാം. അപ്പൊ നമ്മൾ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത് അല്ലെ. ഏറ്റവും എളുപ്പമായിട്ടുള്ള വഴിയാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. ചൈതന്യ മഹാപ്രഭു അല്ലെ, കൃഷ്ണൻ തന്നെയാണ് ചൈതന്യ മഹാപ്രഭു ആയിട്ട് വന്നിട്ടുള്ളത് അല്ലെ. കൃഷ്ണൻ കുറെ ഭഗവത്ഗീതയിൽ നമുക്ക് കുറെ ഉപദേശങ്ങൾ തന്നല്ലേ. അല്ല, അതൊന്നും കേട്ടിട്ട് നമ്മുടെ ജീവിതത്തിൽ പകർത്തുന്നില്ല. അതുകൊണ്ട് തന്നെ ഭഗവാൻ എന്താണ് ആ ഒരു ഭക്തന്റെ രൂപത്തിൽ വന്നിട്ട് നമുക്ക് കാണിച്ചു തന്നു. എന്താണ്, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചിട്ട് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്താൽ മാത്രം നമുക്ക് തിരിച്ച് ഭഗവത് ധാമിലേക്ക് പോകാൻ പറ്റൂ എന്ന് നമുക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ തന്നെ, കൃഷ്ണൻ തന്നെ ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നിട്ടുള്ളത് അല്ലെ. ഭഗവത് പ്രസാദം
കഴിക്കാനും ഭഗവാന്റെ തിരുനാമം ജപിക്കാനും അല്ലെ. ആ രൂപഗോസ്വാമി പറയുന്നല്ലേ എന്താണ് അത് ശ്രീകൃഷ്ണനാമാദീന ഭവേദ്ഗ്രാഹിമിന്ദ്രിയ സേവനേഹി സ്വയമസ്പരത്യത. കാരണം ആ നാവിൽ നിന്ന് നമ്മൾ തുടങ്ങണം ഭക്തിത്വ സേവനങ്ങൾ എന്ന് പറയുന്നു. എന്താണ് ഭഗവാന്റെ തിരുനാമം ജപിക്കുക, ഭഗവത് പ്രസാദം കഴിക്കുക. അത് നമ്മള് ശുദ്ധീകരിക്കപ്പെടും. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം തരുന്ന പ്രമാണങ്ങളോടുള്ള വെറുപ്പാണ് മനുഷ്യ സമൂഹത്തിൽ എല്ലാത്തരം വീഴ്ചകൾക്കും കാരണം. മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും വലിയ അപരാധമാണത്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ഭൗതിക ശക്തിയായ മായ ക്ലേശത്രയത്താൽ നമ്മെ സദാ ദുഃഖിപ്പിച്ചു പോരുന്നതും ഈ ഭൗതിക ശക്തിക്ക് 3 ഗുണങ്ങളുണ്ട്. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനത്തിലേക്കുള്ള വഴി തുറന്നു കിട്ടണമെങ്കിൽ ഒരാൾ സത്വഗുണത്തോടെങ്കിലും ഉയരണം. അത്രയും സാധിക്കാത്തവർക്ക് രജസ്തമോ ഗുണങ്ങളിൽ അകപ്പെട്ട് അസുര ജീവിതം നയിക്കുകയേ നിവൃത്തിയുള്ളൂ. അപ്പോൾ ഭഗവാനെ കുറിച്ച് ജ്ഞാനം തരുന്ന പ്രമാണങ്ങളോടൊക്കെ വെറുപ്പാണ് മനുഷ്യസമൂഹത്തിന്റെ എല്ലാത്തരം വീഴ്ചകൾക്കും കാരണം എന്ന് പറയുന്നത് അല്ലെ. മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും വലിയ അപരാധമാണത് എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ എന്താണ് നമുക്കറിയാം നമ്മുടെ നാട്ടിലൊക്കെ അല്ലെ നമ്മളെ ഇപ്പൊ എന്താണ് നമ്മൾ കുറെ അനുഭവിക്കുന്നത് അല്ലെ. ഇപ്പൊ എന്താണ് ഈ കേരളത്തിൽ എന്താണ് ഈ ഇപ്പൊ മഹാമാരി വന്നിട്ട് കൊറോണ വന്നിട്ട് കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ഉള്ളത് അല്ലെ. കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ അധർമ്മം നടക്കുന്നത്. ഏറ്റവും കൂടുതൽ പശുക്കളെ കൊല്ലുന്നത് കേരളത്തിലാണ് അല്ലെ. നമ്മുടെ എന്താണ് നാട്ടിലൊക്കെ എന്താണ് നമ്മളിപ്പം ഭഗവത്ഗീത പഠിച്ചിട്ട് നമുക്ക് മനസ്സിലായി അല്ലെ. എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാനുണ്ട്, പരമാത്മാവ് അല്ലെ. നമ്മളെ എല്ലാ ജീവികളെയും സ്നേഹിക്കണം, എല്ലാ ജീവികളെയും സമഭാവനയോടെ കാണണം എന്നൊക്കെ അല്ലെ നമുക്കറിയാം അല്ലെ. കാരണം നമ്മുടെ ഇവിടെയാണ് ഏറ്റവും കൂടുതൽ പശുക്കളെയും മറ്റു മൃഗങ്ങളെയൊക്കെ ഇതൊരു ഉത്സവമാക്കിയിട്ടൊക്കെ നടക്കുകയുണ്ടായി അല്ലെ. അപ്പൊ ആ കർമ്മങ്ങളൊക്കെ തിരിച്ചു വരും. അതാണ് ഇവിടെ അനുഭവിക്കുന്നത്. ഇവിടെ എന്താണ് ഇത്ര എല്ലാവരും പറയുന്നത്, എന്താണ് ഇവിടുന്ന് ഇത്ര തീരാത്തത്, എന്താണ് ഈ കൊറോണ ഇവിടുന്ന് പോവാത്ത കേരളത്തിൽ നിന്ന് മാത്രം? എല്ലാവർക്കും അത്ഭുതം. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ പാപം നടക്കുന്നത്, ഏറ്റവും കൂടുതൽ പശുക്കളെ വധിക്കുന്നത്. എന്താണ് ഭഗവാനെ കുറിച്ച് ഭഗവാൻ പറയുന്നത് എന്താണ്? എന്താണ് നമോ ബ്രഹ്മണ്യ ദേവായ ഗോബ്രാഹ്മണ ഹിതായ ജഗത്തിതായ കൃഷ്ണായ ഗോവിന്ദായ. ബ്രാഹ്മണന്മാരുടെയും എന്താണ് പശുക്കളെയൊക്കെ പരിപാലിക്കുന്നതാണ് ഭഗവാൻ അല്ലെ. അപ്പൊ ആ പശുക്കളെയാണ് കൊന്നു തള്ളുന്നത് അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ആ പാപങ്ങള് ആ കർമ്മങ്ങളൊക്കെ തിരിച്ചു വരും, അതൊക്കെ അനുഭവിക്കണം. അപ്പൊ എന്താണ് ആ ഭഗവാനിലും ശാസ്ത്രങ്ങളൊന്നും എന്താണ് വിശ്വാസമില്ല അല്ലെ. അതുകൊണ്ട് തന്നെയാണ് എല്ലാ സർവനാശങ്ങൾക്കും കാരണം. മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും അപരാധമാണ്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ഭൗതിക ശക്തിയായ മായ ക്ലേശത്രയത്താൽ നമ്മെ സദാ ദുഃഖിപ്പിച്ചു വരുന്നത്. ഈ ഭൗതിക ശക്തി 3 ഗുണങ്ങളുണ്ടല്ലേ നമ്മൾ പഠിച്ചു. എന്താണ് സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം ഒക്കെ അല്ലെ. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനത്തിലേക്ക് വഴി തുറന്നിട്ടുണ്ടെങ്കിൽ ഒരാൾ സത്വഗുണത്തിലോളമെങ്കിലും ഉയരണം അല്ലെ. സത്വഗുണത്തിൽ നല്ല പ്രവൃത്തികൾ മാത്രം ചെയ്യുക അല്ലെ. അങ്ങനെയുള്ള സത്വഗുണത്തിൽ കാരണം നമുക്ക് ക്രമേണ ശുദ്ധ സത്വഗുണത്തിലേക്ക് എത്താൻ സാധിക്കും അല്ലെ. അത്രയും സാധിക്കാത്തവർക്കോ രജസ് തമോ ഗുണങ്ങളിൽ പെട്ടിട്ട് അസുര ജീവിതം നയിക്കുകയെ നിവൃത്തിയുള്ളൂ എന്ന് പറയുന്നത് അല്ലെ. ഭഗവാനെ മറന്നുകൊണ്ട് ജീവിക്കുന്നവർക്കും ഭഗവാൻ അതിലുള്ള അവസരങ്ങൾ കൊടുക്കും. ഈ രജസ്തമോ ഗുണസ്വഭാവികൾ ധർമ്മശാസ്ത്രങ്ങളെയും പുണ്യാത്മാക്കളെയും ഭഗവാനെ കുറിച്ചുള്ള ശരിയായ ജ്ഞാനത്തെയും നിന്ദിക്കുന്നവരാണ്. ആധ്യാത്മിക ആചാര്യന്റെ നിർദ്ദേശങ്ങളെ അനുസരിക്കാത്തവരും ശാസ്ത്രോക്ത നിയമങ്ങളെ അവഗണിക്കുന്നവരുമാണ്. ഭക്തിപൂർവമുള്ള സേവനത്തിന്റെ മഹാത്മ്യത്തെ പറ്റി എത്ര തന്നെ കേട്ടിരുന്നാലും അവർ അതിലേക്ക് ആകൃഷ്ടരാവില്ല. സ്വന്തം ഉത്കൃഷ്ടത്തിനെ സ്വന്തം വഴി അവർ ചെത്തിയുണ്ടാക്കുന്നു. ഇതെല്ലാമാണ് അസുര ജീവിതത്തിലെ മനുഷ്യരെ എത്തിക്കുന്നത്. ചില ദോഷങ്ങളെങ്കിലും ശരിക്കും ഉചിതനും ഒരു വിശ്വാസനുമായ ആധ്യാത്മിക ഗുരുവിനെ വഴികാട്ടി ലഭിക്കുന്ന ആൾക്ക് സമുത്കൃഷ്ട പദത്തിലേക്ക് ഉയരാൻ കഴിയും. അതോടെ ജീവിതം കൈവരിക്കുകയും ചെയ്യാം. ഇവിടെ എന്താണ് ഇങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർക്കും എന്താണ് ശരിക്കും ഒരു ഉചിതനും വിശ്വാസനുമായ ആധ്യാത്മിക ഗുരുവിനെ വഴികാട്ടി കിട്ടിക്കഴിഞ്ഞാല് അയാൾക്കും സമുത്കൃഷ്ട പദത്തിലേക്ക് ഉയരാൻ ചെയ്യാൻ കഴിയുമെന്ന് പറയുന്നല്ലേ. നമ്മൾ ഇന്നലെയൊക്കെ പഠിച്ചു. ആ രത്നാകരൻ എന്ന കാട്ടാളല്ലേ, പിന്നെ മൃഗാരി എന്ന അസുരൻ, ഇവർക്കൊക്കെ ആ ശുദ്ധ ഭക്തന്റെ നാരദമുനിയുടെ അസോസിയേഷൻ കൊണ്ട് എന്താണ് അവർക്കൊക്കെ ഭക്തന്മാരാവാൻ സാധിച്ചു അല്ലെ. നമ്മൾ ഇന്നലെ പിന്നെന്താണ് നമ്മൾ പ്രഭുപാദരെ കുറിച്ച് പഠിച്ചു അല്ലെ. പ്രഭുപാദരി ആ അമേരിക്കയിലൊക്കെ പോയിട്ട് ഹിപ്പികൾ എന്നുള്ള അവരെയൊക്കെയാണ് മാറ്റിയെടുത്തത് അല്ലെ. ഏറ്റവും അധപ്പതിച്ച തരത്തിൽ ജീവിച്ചിരിക്കുന്ന അവരെയൊക്കെയാണ് മാറ്റിയെടുത്തത് അല്ലെ. നമ്മള് ഒരു ഗുരുവിനെ എന്താണ് വഴികാട്ടിയായിട്ട് കിട്ടുമെങ്കിൽ നമുക്ക് ഉയരാൻ പറ്റുന്ന പറയുന്നത് അല്ലെ. അപ്പൊ ഗുരു എങ്ങനെയുള്ള ആളായിരിക്കണം? നമ്മളെ ജന്മമരണ ചക്രത്തിൽ നിന്ന് രക്ഷിക്കാൻ പറ്റുന്ന ഗുരുവായിരിക്കണം അല്ലെ. ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നത് നമ്മൾ പഠിച്ചു ആണ്.
ഗുരുർന സസ്യ സ്വജനേന സസ്യ പിതാന സസ്യ ജനനീന സസ്യ ദൈവന്ന സസ്യ നപതീശ സസ്യ നമോ ജയതേ സമുപേതമൃത്തു നമോ ചെയ്തേ സമുപേതമൃത്തു. നമ്മളെ ഈ ജന്മമരണ ചക്രത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുന്ന ഗുരുവാണ് യഥാർത്ഥമായിട്ടുള്ള ഗുരു അല്ലെ. മറ്റുള്ള നമുക്ക് ഭൗതികമായിട്ടുള്ള ആ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് ഇന്ന പൂജ പൂജ ചെയ്യുന്ന പറയുന്ന ആളല്ല യഥാർത്ഥ ഗുരു. നമ്മളെ എന്നേക്കുമായിട്ട് ഒരു പരിഹാരം കാണണം അല്ലെ. അതാണ് ഈ ഇവിടെ നിന്ന് തിരിച്ച് ഭഗവദ്ധാമിലേക്ക് പോവല്ലേ അല്ലെ. അതിനു വേണ്ടിയിട്ട് പ്രാപ്തനാക്കുന്ന ഒരു ഗുരുവാണ് യഥാർത്ഥ ഗുരു അല്ലെ. അതാണ് ശ്രീല പ്രഭുപാദർ എല്ലാവർക്കും എന്താണ് ഈ ലോകത്തിലുള്ള എല്ലാവർക്കും എന്താണ് ഒന്നിച്ച് വസിക്കാൻ, എല്ലാവർക്കും ഭക്തിത സേവനങ്ങൾ ചെയ്യാൻ ഒരു വീടുണ്ടാക്കി തന്നല്ലേ. അതാണ് ഈ കൃഷ്ണാബോധ പ്രസ്ഥാനം. ഇത്രയുമാണ് ഇന്നത്തെ അധ്യായത്തിലുള്ളത്. നാളെയാണ് ഏകാദശി. പറ്റുന്നവരൊക്കെ നാളെ ഏകാദശി എടുക്കുക. ഏകാദശി ദിവസം കൂടുതൽ നാമം ജപിക്കുക. നമ്മൾ ഭഗവത്ഗീത, ഭാഗവതം പോലുള്ള ഗ്രന്ഥങ്ങളൊക്കെ പഠിക്കുക. എന്താണ് ധാന്യങ്ങളും പയറുവർഗ്ഗങ്ങളൊക്കെ ഒഴിവാക്കുക. ഫ്രൂട്ട്സ്, പിന്നെന്താണ് പാലുൽപ്പന്നങ്ങള്, പിന്നെ കിഴങ്ങ് വർഗ്ഗങ്ങള്, അങ്ങനെ അവരവരുടെ ആൾക്കാർക്കും എങ്ങനെയാണോ അവരവരുടെ ആരോഗ്യത്തിനനുസരിച്ചിട്ട് എടുക്കാൻ പറ്റുന്ന രീതിയിൽ എടുക്കാൻ. ചില ആളൊക്കെ നിർജ്ജലം എടുക്കും, ഒന്നും കഴിക്കുക, വെള്ളം കുടിക്കാതെ. ചില ആളൊക്കെ വെള്ളം കുടിച്ച് മാത്രം എടുക്കും. ചിലർ ഫ്രൂട്ട്സ് മാത്രം കഴിച്ചിട്ടെടുക്കും. ചിലർ കിഴങ്ങ് വർഗ്ഗങ്ങളും ഫ്രൂട്ട്സും ഒക്കെ കഴിച്ചെടുക്കും. അപ്പൊ ഓരോരോ ആൾക്കാർക്ക് എങ്ങനെയാണോ സാധിക്കുന്നത് അതുപോലെ എടുക്കണം. ഇവിടെ പറയുന്നു ഏകാദശി ദ്വാദശി വ്രതങ്ങൾ ആചരിക്കുക എന്നാൽ പരമദിവ്യത്വം കൃഷ്ണനായ ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്ന അർത്ഥം. കൃഷ്ണാബോധത്തിൽ മുന്നേറുവാൻ താല്പര്യമുള്ള ഒരുവൻ പതിവായി ഏകാദശി വ്രതം ആചരിക്കണം. ഭാവാർത്ഥം ശ്രീമദ് ഭാഗവതം 9:4-29 പറയുന്നു. അപ്പോ ഏകാദശി എന്താണ് എന്ന് പറയുന്നത് ആ ഭഗവാന്റെ ഉള്ളിൽ നിന്ന് തന്നെ വന്നിട്ടുള്ള ദേവിയാണ് അല്ലെ. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. അപ്പം ഇല്ലാത്ത കുറെ ആൾക്കാരുണ്ടായി, അവർക്ക് വേണ്ടി ഒന്നുകൂടി പറയാം. അപ്പൊ ഏകാദശി എന്ന് പറയുന്നത് ഭഗവാന്റെ ഉള്ളിൽ നിന്ന് തന്നെ അവതരിച്ചിട്ടുള്ള ദേവിയാണ്. അപ്പോ അവര് അസുരനെ വധിക്കാനായിട്ട് ഭഗവാന്റെ ഉള്ളിൽ നിന്ന് തന്നെ ദേവി അവതരിക്കുകയുണ്ടായി. അപ്പോ ഏകാദശി ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടതാണ്. അപ്പൊ ആ ഏകാദശി ദേവിക്ക് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ടായി. അപ്പോ അന്നേ ദിവസം ഏകാദശി ദിവസം ആരാണോ എന്താണ് ഈ വ്രതം എടുക്കുന്നത് അവര് ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവരാണ് എന്ന് പറയുന്നു. ധാന്യങ്ങൾ വെക്കരുത് എന്ന് പറയുന്നത് അന്നത്തെ ദിവസം ആ ധാന്യങ്ങളിലൊക്കെ പാപപുരുഷൻ ഇരിക്കുന്നു എന്നാണ്. ആ പാപപുരുഷൻ എല്ലാവരെയും ശിക്ഷിക്കുന്നത് കണ്ടപ്പോ ആ ദേവി ഭഗവാന്റെ ഉള്ളിൽ നിന്ന് തന്നെ ദേവി പ്രത്യക്ഷപ്പെടുകയുണ്ടായി. അപ്പൊ ആ ദേവി അതിന് അതൊക്കെ നിർത്താൻ പറയുകയുണ്ടായി. എന്നാൽ ആ പാപപുരുഷൻ ചോദിച്ചു, ഞാൻ ഇന്ന ദിവസം എവിടെയാ പോയിട്ട് ഒളിക്കുക? അപ്പൊ ഭഗവാൻ പറഞ്ഞു കൊടുത്തു, ധാന്യങ്ങളിൽ പോയിട്ട് ഒളിച്ചോളാം. അപ്പൊ അന്നത്തെ ദിവസം ധാന്യങ്ങളിൽ പാപപുരുഷൻ ഇരിക്കുന്നു. അപ്പൊ ആ ധാന്യങ്ങൾ കഴിക്കരുതെന്ന് നമ്മുടെ ശാസ്ത്രങ്ങൾ പറയുന്നു. പറ്റുന്നവരൊക്കെ എടുക്കുക, അസുഖങ്ങളുള്ളവരെ എടുക്കണ്ട. എന്താണ് മരുന്നൊക്കെ കഴിക്കുന്നേ അങ്ങനത്തെവരൊക്കെ മരുന്ന് കഴിച്ചിട്ട് എടുക്കുന്നവർക്ക് മരുന്ന് എന്താണ് ഇതിൽ ഏകാദശി ബ്രേക്ക് ആവില്ല മരുന്ന് കഴിച്ചാലും എന്ന് നമ്മുടെ ശാസ്ത്രങ്ങളിൽ തന്നെ പറയുന്നുണ്ട്. മരുന്ന് കഴിച്ചിട്ടൊക്കെ എടുക്കാം. പിന്നെ എന്താണ് കൂടുതൽ അസുഖങ്ങളുള്ളവര് അങ്ങനത്തെ അവരൊന്നും എടുക്കണമെന്നില്ല. അവരൊക്കെ അന്നത്തെ ദിവസം കൂടുതൽ ജപിക്കുക. എന്താണ് നമ്മുടെ ഭഗവത്ഗീത, ഭാഗവതം പോലുള്ള ഗ്രന്ഥങ്ങളൊക്കെ വായിക്കുക. ഏകാദശി ദിനത്തിൽ ധാന്യങ്ങൾ ഭക്ഷിച്ചാൽ മഹാപാപമെന്ന്. ഏകാദശി നാൾ ധാന്യങ്ങളെ ആഹരിച്ചാൽ ബ്രഹ്മഹത്യ, ഗോഹത്യ എന്നിവയ്ക്ക് തുല്യമായ പാപത്തെ സ്വീകരിക്കേണ്ടതായി വരും. അതിനാൽ ഏകാദശി നാളിൽ ധാന്യങ്ങളെ ഭക്ഷിച്ച് പാപകരമായ ജീവിതത്തിൽ അകപ്പെടാൻ പാടില്ല എന്ന് നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറയുന്നു. അപ്പൊ നാളെ ഏകാദശി മുതൽ ആണ് രാധാ ഗോവിന്ദ ഊഞ്ഞാലുത്സവം, ജുലൻ യാത്ര എന്ന് പറയും. എന്താണ് ആ രാധാകൃഷ്ണന്മാരെ ഊഞ്ഞാലിരുത്തിയിട്ട് ഗോപികമാരൊക്കെ ഭഗവാനെ ഊഞ്ഞാലാട്ടിയിട്ടുള്ള അതിന്റെ ഓർമ്മക്കായിട്ടാണ് ഊഞ്ഞാലുത്സവം നടത്തുന്നത്. അപ്പോൾ 18 മുതൽ 22-ാം തീയതി വരെ ബൽറാം ജയന്തി വരെ ഇത് ആഘോഷിക്കും. 5 ദിവസം ഉണ്ടാവും. 18, 19, 20, 21, 22 5 ദിവസങ്ങളിൽ ഇത് ആഘോഷിക്കും. അപ്പൊ ഇസ്കോൺ ബാംഗ്ലൂരു ഇത് ആഘോഷിക്കുന്നുണ്ട്. ഇസ്കോൺ ബാംഗ്ലൂരു ജന്മാഷ്ടമിക്കും ഒക്കെ ഉണ്ടാവുന്നുണ്ട്. ഇസ്കോൺ ബാംഗ്ലൂര് പോയപ്പോൾ ജന്മാഷ്ടമിക്ക് എന്താണ് ആ രാധാകൃഷ്ണന്റെ ഊഞ്ഞാലാട്ടാനൊക്കെ സാധിച്ചിരുന്നു. അപ്പൊ അവര് അതുണ്ടാവും. എന്താണ് എല്ലാവർക്കും ഭഗവാന്റെ കാരുണ്യം കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പൊ
കാരണം പറ്റുന്നവരൊക്കെ എന്താണ് രാധാകൃഷ്ണന്റെ ഫോട്ടോ ആയാലും എന്താണ് വിഗ്രഹമായാലും അതൊക്കെ നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ അതൊക്കെ ഒരു ചെറിയ തൊട്ടിലുണ്ടാക്കിയിട്ട് അതിൽ ആ ഭഗവാനെ രാധാറാണിയെ ഇരുത്തിയിട്ട് നിങ്ങൾക്ക് ആ ഊഞ്ഞാലാട്ടാം. അപ്പൊ എന്താണ് വൃന്ദാവനത്തിൽ നടന്നുള്ള ലീലകള് എന്താണ് അത് ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നത്, അത് ചെയ്തുകൊണ്ടേയിരിക്കുന്നു ഭക്തന്മാര്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ.